माता जी। हरे कृष्णा। हरे कृष्णा हरे कृष्णा कृष्णा प्रणाम माता जी। हरे कृष्णा। कृष्णा प्रणाम माता जी। हरे कृष्णा हरे कृष्ण। हरे कृष्णा हरे कृष्णा कृष्ण कृष्ण। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे कृष्णा कृष्ण कृष्ण हरे राम हरे कृष्ण। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। नमां विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनेति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्णा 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 हरे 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 राम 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 हरे हरे। हरे कृष्णा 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 हरे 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 राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഭവൻ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോ ഈശോപനിഷത്തില് 11ാമത്തെ മന്ത്രത്തിലേക്കാണ് കടക്കുന്നത്. അപ്പൊ 10 മന്ത്രങ്ങൾ കഴിഞ്ഞു, ഇനി 9 മന്ത്രങ്ങൾ കൂടെ ഉണ്ട്. അപ്പോ 11ാമത്തെ മന്ത്രം, ഇതില് 9, 10, 11 ഈ 3 മന്ത്രങ്ങളും വിദ്യ അവിദ്യ ഇവയെ കുറിച്ചാണ് വിശദീകരിക്കുന്നത്. അപ്പൊ എന്താണ് വിദ്യ, എന്താണ് അവിദ്യ എന്ന് ഓരോ മന്ത്രത്തിലും നമ്മൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി. നമുക്ക് ഇന്ന് നമുക്ക് 2 മന്ത്രങ്ങൾ നോക്കാം. 11 നോക്കാം, 12 നോക്കാം. നാളെ നമുക്ക് ക്ലാസ് വെക്കാനിരുന്നതാണ്, പക്ഷെ ലിങ്ക് ഫ്രീ അല്ല. ഈ സമയത്ത് ഈ ലിങ്കിൽ വേറൊരു ക്ലാസ് കാണും, അതുകൊണ്ട് നമുക്ക് ക്ലാസ് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇന്ന് നമുക്ക് 11 കാണാം, 12 കാണാം. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. മന്ത്രം 9. കൃഷ്ണനെ കുറിച്ചുള്ള അറിവില്ലാത്ത 2 തരം ആൾക്കാരെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. അപ്പൊ ഈ 2 തരത്തിലുള്ള ആൾക്കാർക്കും ഭഗവാന്റെ ഉടമസ്ഥാവകാശത്തെ അവഗണിക്കുകയും തൽഫലമായി അജ്ഞതയുടെ അന്ധകാരപൂർണമായ മേഖലയിലേക്ക് പതിക്കുന്നു എന്ന് കണ്ടു. അപ്പൊ മന്ത്രം 9 വിദ്യയും അവിദ്യയും ഈ രണ്ടും, വിദ്യ എന്ന് പറഞ്ഞാൽ തെറ്റായിട്ടുള്ള ആത്മീയ ജ്ഞാനവും, അവിദ്യ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടുള്ള അജ്ഞാനം, അതായത് ഭൗതിക ജ്ഞാനം, ഇവ രണ്ടും അന്ധകാരത്തിലേക്കാണ് പതിക്കുക എന്ന് നമ്മൾ കണ്ടു. ഇനി 9ാമത്തെ മന്ത്രത്തില് നമ്മൾ വിദ്യ എന്ന് പറഞ്ഞാൽ യഥാർത്ഥമായിട്ടുള്ള ആത്മീയ ജ്ഞാനം, അത് വളർത്തുന്നതും അജ്ഞത, അവിദ്യ എന്ന് പറയുന്ന അജ്ഞതയുള്ളവരും രണ്ടുപേർക്കും വ്യത്യസ്ത ഫലങ്ങളാണ് ഉണ്ടാവുക എന്ന് നമ്മൾ കണ്ടു. ഇനി യഥാർത്ഥ അറിവിനും അല്ലാത്ത അജ്ഞതമായിട്ടുള്ള അറിവിനും വ്യത്യസ്ത ഫലങ്ങളാണെന്ന് നമ്മൾ കണ്ടു. ഇനി 11ാമത്തെ മന്ത്രത്തിൽ നമ്മൾ കാണാൻ പോകുന്നത് ഭൗതിക ശക്തിയെ മറികടന്ന് മരണമില്ലായ്മ കൈവരിക്കുന്നതിന് ഭൗതികവും ആത്മീയവുമായ അറിവിന്റെ ആപേക്ഷിക സ്ഥാനങ്ങൾ എങ്ങനെ അറിയണമെന്ന് വിവരിക്കുന്നു. അപ്പൊ 10ാമത്തെ മന്ത്രം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും നമുക്ക് ഏത് ജ്ഞാനമാണ് വേണ്ടത്. ആത്മീയ ജ്ഞാനമാണ് വേണ്ടത്. ഭൗതിക ജ്ഞാനം മാത്രമാണെങ്കിൽ നമ്മൾ അന്ധകാരത്തിലേക്കായിരിക്കും പോവുക എന്ന് കണ്ടു. എന്നാൽ 11ാമത്തെ മന്ത്രത്തിൽ പറയുകയാണ്, ആത്മീയ ജ്ഞാനം മാത്രമല്ല ഭൗതികമായിട്ടുള്ള ജ്ഞാനവും നമുക്ക് ആവശ്യമാണ്. അപ്പൊ ഭൗതിക ജ്ഞാനവും വേണം, ആത്മീയമായിട്ടുള്ള അറിവും വേണം. ഇവ രണ്ടും അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ മരണമില്ലായ്മ മറികടക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഭൗതിക ശക്തിയെ മറികടന്ന് മരണമില്ലായ്മ കൈവരിക്കണമെങ്കിൽ ഭൗതികവും ആത്മീയവുമായ അറിവിന്റെ ആപേക്ഷിക സ്ഥാനങ്ങൾ എങ്ങനെ അറിയണമെന്ന് വിവരിക്കുന്നു. നമുക്ക് 11ാമത്തെ മന്ത്രം എന്താണെന്ന് നോക്കാം. വിദ്യാം ച യസ് തദ്വേദോഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. വിദ്യാം ച യസ് തദ്വേദോഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ ഒരേ സമയം അറിയുന്നവന് മാത്രമേ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനാകൂ. അജ്ഞാനം എന്ന് പറഞ്ഞാൽ അവിദ്യ,
ജ്ഞാനം എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ആത്മീയ ജ്ഞാനം, അതായത് വിദ്യ. അപ്പൊ അവിദ്യയും വേണം, വിദ്യയും വേണം. ഇത് രണ്ടും ഒരേ സമയം അറിയുന്നവന് മാത്രമേ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനാവുകയുള്ളൂ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്കൊരു സംശയം തോന്നും, എന്തിനാണ് അപ്പൊ അവിദ്യയുടെ ആവശ്യം? അവിദ്യ നമ്മള് അറിയേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ നമുക്ക് ഒരു ബാലൻസ് ചെയ്ത് ഇത് രണ്ടും കൊണ്ടുപോകണം, എന്നാലേ ജനന മരണ ചക്രത്തിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കൂ എന്ന് പറയുന്നു. കാരണം നമുക്ക് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? നമ്മളുടെ ഈ ശരീരം കൊണ്ടാണ്. ഈ ഭൗതിക വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച ഈ ശരീരം കൊണ്ടാണ് നമ്മൾ ആത്മീയ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ഈ ശരീരത്തെ നിലനിർത്തണമെങ്കിൽ നമുക്ക് ഭൗതികമായിട്ടുള്ള ജ്ഞാനം വേണം. കാരണം ഈ ഭൗതിക വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച ഈ ശരീരത്തെ നിലനിർത്താതെ നമുക്ക് ആത്മീയ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ നമ്മളൊരു എന്താണ്, നമ്മളുടെ ഈ ഭൗതിക ഇന്ദ്രിയങ്ങൾ, നമ്മളുടെ ഭൗതികമായിട്ടുള്ള ഈ ശരീരം, നമ്മൾ എങ്ങനെ ഉപയോഗിക്കണം? നിയന്ത്രിതമായിട്ട് ഭൗതികമായിട്ടുള്ള ഈ വസ്തുക്കളെ നിയന്ത്രിതമായിട്ട് ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും. അപ്പൊ നമ്മളുടെ ശരീരത്തെ നിലനിർത്തണം, അത് അത്യാവശ്യമാണ്. അതാണ് ഒരു കാര്യം. നമുക്ക് ഈ അജ്ഞാനം വേണ്ടുന്നതിന്റെ ആവശ്യകത എന്തിനാണെന്നാണ് പറയുന്നത്. ഒന്ന്, നമ്മളുടെ ഈ ശരീരം നിലനിർത്തണം. ഒരു സാധന ചെയ്യണമെങ്കിൽ ഈ ശരീരം കൊണ്ടാണ്. നമുക്ക് നാമം ജപിക്കണം, അതുപോലെ മറ്റുള്ള ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യണം. ഇതൊക്കെ ചെയ്യുന്നത് ഈ ശരീരം കൊണ്ടാണ്. അപ്പൊ ഈ ശരീരത്തിലെ ഇന്ദ്രിയങ്ങളും ശരീരത്തിലെ ഓരോ അവയവങ്ങളും എങ്ങനെ ഭഗവാന് വേണ്ടി ഉപയോഗിക്കാമെന്ന് നമ്മൾ പഠിക്കണം. രണ്ടാമത്തെ കാര്യം, നമ്മൾ എന്തിനാണ് അവിദ്യ സ്വീകരിക്കുന്നതെന്ന് പറഞ്ഞാൽ, അവിദ്യ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഈ അവിദ്യ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഈ അവിദ്യയിൽ കൂടെ എന്ത് ചെയ്താലും നമുക്ക് ദുരിതമാണ് എന്ന് നമുക്കൊരു തിരിച്ചറിവ് വരും. വിദ്യ, ആത്മീയമായ ജ്ഞാനം എത്ര വലുതാണ് എന്ന് നമുക്ക് ആ ഒരു കമ്പാരിസൺ മനസ്സിലാവും. അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനമാണ്. ഭൗതികമായിട്ടുള്ള ജ്ഞാനം എത്ര കണ്ടുപിടുത്തങ്ങൾ കൊണ്ടുവന്നാലും, എത്ര ഭൗതികമായിട്ടുള്ള ജ്ഞാനങ്ങളിലേക്ക് നമ്മൾ പോയാലും, ഭൗതിക വസ്തുക്കളൊക്കെ സ്വീകരിച്ചാലും, നാളെ ഇതെല്ലാം വിട്ടുപോകണം, അതെല്ലാം നശിച്ചു പോകുന്നതാണ് എന്നൊരു തിരിച്ചറിവ് നമുക്ക് ആ ഒരു കമ്പാരിസൺ ചെയ്യാൻ പറ്റും. ആത്മീയമായ ജ്ഞാനം എത്ര വലുതാണ്, ഈ ഭൗതികമായിട്ടുള്ള വസ്തുക്കൾ എപ്പോഴും ദുരിതങ്ങളാണ് നമുക്ക് പിന്നീട് കൊണ്ടു തരുന്നത് എന്ന് മനസ്സിലാക്കും. അപ്പൊ ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള ആ വേർതിരിവ് നമുക്ക് മനസ്സിലാക്കണം. അപ്പൊ എനിക്ക് ഭൗതികമായിട്ട് ഒന്നും അറിയണ്ട, ആത്മീയം മാത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റില്ല. ഒരു ബാലൻസ് ചെയ്ത് തന്നെ പോണം. അങ്ങനെ ബാലൻസ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് ജനന മരണ ചക്രത്തെ അതിക്രമിക്കാൻ കഴിയും എന്ന് ഈശോപനിഷത്ത് നമ്മൾക്ക് ഉപദേശിക്കുകയാണ്. അപ്പൊ ഈ ഭൗതികമായിട്ടുള്ള എന്ന് പറയുമ്പോൾ ആത്മീയജ്ഞാനം ഒന്നും ഇല്ലാത്തൊരു വ്യക്തിയുടെ ആഗ്രഹം എന്താണ്? എനിക്ക് എന്നേക്കുമായിട്ട് എന്റെ കുടുംബവും എല്ലാവരുമായിട്ട് എന്നും ഇങ്ങനെ ജീവിക്കണം എന്നാണ്. പക്ഷെ അത് നടക്കുവോ? ഇല്ല. തീർച്ചയായിട്ടും ഈ പ്രകൃതി എല്ലാം നശിപ്പിക്കും. എന്നാൽ ആത്മീയ ജ്ഞാനം ലഭിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, നമുക്ക് മരണമേ ഇല്ല. ഈ ആത്മാവ് നശ്വരം, ഒരിക്കലും നശിക്കാത്തതാണ്. നശിക്കാത്തവയാണ്, ശാശ്വതമായിട്ടുള്ളതാണ് ആത്മാവ്. അപ്പൊ ആ ഒരു കമ്പാരിസൺ വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്ര ഉയർന്നതാണ്, എത്ര വലുതാണ്, എത്ര മഹത്വമുള്ളതാണ് ആത്മീയ ജ്ഞാനം എന്നുള്ളത്. ഇപ്പൊ ഭൗതികതയില് അമരത്വം ഒരിക്കലും സാധ്യമല്ല, അല്ലെ? ഒരു ഉദാഹരണം പറയുമ്പോ ഹിരണ്യകശിപു എന്താണ് ഹിരണ്യകശിപുവിന്റെ അവസ്ഥ? ഹിരണ്യകശിപു ഭൗതികമായിട്ട് ഒരുപാട് ഉയർന്ന നിലയിലായിരുന്നു. ഭയങ്കര അഡ്വാൻസ്ഡ് ആയിരുന്നു ഹിരണ്യകശിപു. ഇന്നത്തെ ആൾക്കാരുടെ അഡ്വാൻസ്ഡ് പോലല്ല. ഹിരണ്യകശിപുവിന് ഈ ക്ലൈമറ്റിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും, ഈ പ്രപഞ്ചത്തിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഉപരിലോകത്തിലുള്ള ദേവന്മാരെയൊക്കെ നിയന്ത്രിക്കാൻ തക്ക പവർഫുൾ ആയിട്ടുള്ള വ്യക്തിയായിരുന്നു. അഷ്ടസിദ്ധികളെല്ലാം ഉള്ള ഒരു വ്യക്തിയായിരുന്നു ഹിരണ്യകശിപു. ഹിരണ്യകശിപു എന്താണ്? ഈ വാക്കിന്റെ അർത്ഥം അറിയാമോ? ഹിരണ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വർണം. സ്വർണം. കശിപു ആസക്തി. ഹിരണ്യകശിപു എന്ന് പറയുമ്പോ ഹിരണ്യകശിപുവിന്
ശരിക്കും മെത്തയിലോട്ട് ആസക്തി, അതായത് കാമം കൂടുതലുള്ള വ്യക്തിയാണ് ഹിരണ്യ. സ്വർണത്തിനോടും കാമമുള്ള വ്യക്തിയാണ്. സ്വർണത്തിനോടും കൂടാതെ അല്ലാത്ത രീതിയിലും കാമതുരനായിട്ടുള്ള വ്യക്തിയാണ് ഹിരണ്യകശിപു. അപ്പൊ ഈ ഹിരണ്യകശിപു ഇത്രയും ഉയർന്ന സ്ഥാനത്ത്, ഭൗതികമായിട്ട് ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തി അവസാനം എന്താ സംഭവിച്ചത്? ഭഗവാന്റെ കൈയാൽ, നരസിംഹത്തിന്റെ കൈയാൽ വധിക്കപ്പെട്ടു. അപ്പൊ എത്ര ഭൗതികമായിട്ടുള്ള എത്ര വലുപ്പത്തിൽ നിന്നാലും അതെല്ലാം ഒരിക്കൽ നശിക്കുമെന്ന് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ ഭൗതികമായിട്ട് ഒരിക്കലും നമുക്ക് അമരത്വം ലഭിക്കുകയില്ല. അമരത്വം അത് ഭഗവാന് മാത്രമേ തരാൻ സാധിക്കുകയുള്ളൂ. ഭഗവാൻ നമ്മളെ അമരനാക്കാൻ ശ്രമിക്കുകയാണ്, അല്ലെ? ഭഗവാൻ കാത്തിരിക്കുകയാണ് തിരിച്ചു വരാൻ ഭഗവാന്റെ ധാമത്തിൽ പോകുക എന്ന് പറഞ്ഞാൽ നമ്മൾ അമരത്വം നേടി നമ്മളുടെ യഥാർത്ഥമായിട്ടുള്ള ആ ശാശ്വതമായ രൂപത്തിലേക്ക് നമ്മൾ എത്തും. പിന്നെ ഒരിക്കലും മരണമില്ല, അല്ലെ? യദ്ഗത്വാന നിവർത്തന്റെ തദ്ധാമ പരമം മമ. ഭഗവാന്റെ ധാമത്തിൽ പോയാൽ പിന്നെ നമുക്ക് തിരിച്ചു വരേണ്ടി വരില്ല, അവിടെ ശാശ്വതമായി നിൽക്കാൻ സാധിക്കും. പക്ഷെ നമ്മൾ എന്താണ് ചെയ്യുന്ന? തുച്ഛമായിട്ടുള്ള ഭൗതിക വസ്തുക്കളുടെ പുറകെ പോവുകയാണ്. അതെല്ലാം നശിച്ചു പോകുന്നവയാണ് ഭൗതിക വസ്തുക്കളെല്ലാം. അപ്പൊ അവിടെ ആ ഭൗതിക ജ്ഞാനം ഇത് പെർമനന്റ് അല്ല എന്നുള്ള ജ്ഞാനം, ആ അജ്ഞാനത്തിന്റെ എന്ന് പറയുന്നത് അവിദ്യ, അതായത് ഭൗതികമായിട്ടുള്ള വസ്തുക്കളെ കുറിച്ചുള്ള ജ്ഞാനം, അതാണ് അവിദ്യ എന്ന് പറയുന്നത്. അപ്പൊ ആ അവിദ്യ നമുക്ക് ആവശ്യമാണ്. ആ അവിദ്യ ഉണ്ടെങ്കിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ ഇത് നശിക്കുമെന്ന് നമുക്ക് മനസ്സിലാവും. ജീവിതത്തെ കുറിച്ചുള്ള സമതുലിതമായ വീക്ഷണം. നാം വിദ്യയുടെ പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കണമെന്ന് ലോകത്തിന്റെ ദുരിതങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ ഈ ലോകത്തിലുള്ള ദുരിതങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മളുടെ വിദ്യ എത്രയും മഹത്വമുള്ളതാണ്, ആത്മീയ ജ്ഞാനം. അപ്പൊ എന്ത് ചെയ്യണം? അപ്പൊ നമുക്ക് മനസ്സിലാവും നമ്മൾ ഇതിന്റെ പുറകെയല്ല, ഈ ഭൗതിക കാര്യത്തിന്റെ പുറകെ അല്ല പോകേണ്ടത്. ഇതെല്ലാം ദുരിതമയമായിട്ടുള്ളതാണ്. നമ്മൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പൊ ആ ആത്മീയ ജ്ഞാനം വളർത്തുക, ഭക്തിയുത സേവനം ചെയ്യുക. അപ്പൊ ആ പ്രക്രിയയിൽ ഏർപ്പെടണം എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ഈ ലോകത്തിലെ ദുരിതങ്ങൾ. നേരിട്ടുള്ള അറിവുണ്ട്, പരോക്ഷമായിട്ടുള്ള 2 അറിവുണ്ട്. ജീവിതം മോശമാണെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ നിങ്ങൾ അതിനെ നിരാകരിക്കാൻ തുടങ്ങുകയും ഒരു വ്യക്തിഗതവാദിയായി മാറുകയും ചെയ്യും. അപ്പൊ നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ദുരിതമാണെന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ 2 രീതിയിൽ പോകാം. ഒന്നെന്ന് പറഞ്ഞാൽ ഇതിനോടെല്ലാം വിരക്തി തോന്നി നമ്മളൊരു നിരാകാരിയായി മാറും. നിരാകാരം എന്ന് പറഞ്ഞാൽ നമ്മളൊരു എന്താണ് നിരാകാരിയായി മാറുക എന്ന് പറഞ്ഞാൽ? അവ്യക്തിഗതവാദിയായി മാറുന്നു. അവ്യക്തിഗതവാദി എന്ന് പറഞ്ഞാൽ ഭഗവാൻ, ഈശ്വരന് ശരീരമില്ല എന്നുള്ള ആ അവസ്ഥയിൽ, അങ്ങനെയുള്ള ജ്ഞാനം തേടി പോകുന്ന ആൾക്കാർ, അങ്ങനെ ആയി പോകാം. അങ്ങനെ പോകുന്നത് നല്ലതാണോ? അവ്യക്തിഗതവാദി അല്ല. അവ്യക്തിഗതവാദി എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ മനസ്സിലാക്കണം, അവ്യക്തിഗതവാദി എന്ന് പറഞ്ഞാൽ 2 ടൈപ്പ് ആൾക്കാരുണ്ട് അവ്യക്തിഗതവാദി. ഒന്ന് മായാവാദികളും അവ്യക്തിഗതവാദികളാണ്, ബ്രഹ്മവാദികളും അവ്യക്തിഗതവാദികൾ. ഇങ്ങനെ 2 കൂട്ടരുണ്ട്. അപ്പോ അതില് ഈ മായാവാദി ആയി കഴിഞ്ഞാൽ നമ്മൾ വളരെ വലിയ അപരാധം ദൈവത്തോട് ചെയ്യുന്നതാണ്. ഇപ്പം അവ്യക്തിഗതവാദി ആയാലും നമ്മൾ ഭഗവാനെ, ഭഗവത് സാക്ഷാത്കാരം, ഈശ്വര സാക്ഷാത്കാരത്തിന്റെ 3 ഘട്ടത്തില് താഴത്തെ ഘട്ടത്തിൽ മാത്രമേ ആകുന്നുള്ളൂ. ഏറ്റവും ഉയർന്നതായിട്ടുള്ള ഭഗവത് സാക്ഷാത്കാരം നമുക്ക് ലഭിക്കുന്നില്ല. അപ്പൊ ഈ ഭൗതികമായിട്ടുള്ള കാര്യത്തിൽ നമുക്ക് വിരക്തി തോന്നിയാൽ നമ്മൾ ചിലപ്പോൾ എന്തായി മാറാം? നിങ്ങൾ ഈ ഭൗതികമായിട്ടുള്ള ഒന്നിനോടും എനിക്ക് താല്പര്യമില്ല, പക്ഷെ എനിക്ക് ഈശ്വരനായി മാറണം, എനിക്ക് ബ്രഹ്മത്തിൽ ലയിക്കണം എന്നുള്ള തോന്നലിലോട്ട് പോകും. അതാണ് അവ്യക്തിഗതവാദിയായി മാറുകയും ചെയ്യും. ജീവിതം വളരെ നല്ലതാണെങ്കിൽ ഇനി വേറൊരു ഇതിന്റെ മറുവശം എന്താന്ന് വെച്ചാൽ, നമുക്ക് ഭൗതിക ജീവിതം എപ്പോഴും സന്തോഷമാണ്, എല്ലാം ഇഷ്ടപ്പെട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് കൃഷ്ണനെയും കൂടെ നമ്മൾ ചേർക്കും. കൃഷ്ണനെയും ഇഷ്ടമാണ്, ഭൗതികമായിട്ടുള്ളതും ഇഷ്ടമാണ്. അങ്ങനെയുള്ള കൂട്ടരെയാണ് സഹജിയ എന്ന് പറയുന്നത്. സഹജിയ എന്ന് പറഞ്ഞാൽ അവര് പുറമേ ഇപ്പൊ സാധാരണ ഒരു ഭൗതികമായിട്ടുള്ള ഒരു വ്യക്തി സഹജിയാസിനെ കണ്ടാൽ വിചാരിക്കും എത്ര വലിയ ഭക്തരാണെന്ന് തോന്നും.
കാരണം അവര് പറയും ഞാൻ കൃഷ്ണന്റെ രാധയാണ്, ആ ഞാൻ കൃഷ്ണന്റെ ഓടക്കുഴലാണ്, ഞാൻ കൃഷ്ണന്റെ കൂടെ നൃത്തമാടുന്ന മയിലാണ്, ഞാൻ ഗോപിയാണ് എന്ന് പറഞ്ഞ് അവർ ആ ഒരു വേഷം കെട്ടി നടക്കും. എന്നാൽ അവര് യമനിയമങ്ങളൊന്നും പാലിക്കുകയില്ല, നാമം ജപിക്കില്ല, ഭക്തിയുത സേവനം ഒന്നും ചെയ്യണില്ല. പക്ഷെ എനിക്ക് ഭഗവാനെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് അവര് നടക്കുകയുള്ളൂ. അതേപോലെ ഉള്ള ആ, ആ, വേഷം കെട്ടിയും അങ്ങനെയുള്ള പ്രവർത്തികളൊക്കെ ചെയ്യും. അപ്പൊ ഇതറിയാത്ത ഒരു വ്യക്തി പുറമേ നിന്ന് നോക്കുമ്പോൾ വിചാരിക്കും വലിയ ഭക്തനാണ്. പക്ഷെ അവർക്ക് ഭൗതികമായിട്ടുള്ള ഒന്നും തിരസ്കരിക്കാൻ കഴിയാത്തവരാണ്. അവര് ഭഗവാന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട നിയമങ്ങളൊന്നും അവര് പാലിക്കില്ല. അങ്ങനെയുള്ള വ്യക്തികളാണ് സഹജിയ. അപ്പൊ ജീവിതം വളരെ നല്ലതാണെങ്കിൽ നിങ്ങൾ അതിൽ കുറച്ച് കൃഷ്ണനെ ചേർക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു സഹജിയയായി അവസാനിക്കും. കൃഷ്ണനെ ഭൗതികമായ രീതിയിൽ വില കുറഞ്ഞ രീതിയിൽ എടുക്കും. അപ്പം ഭൗതിക രീതിയിലേക്ക് ഭഗവാൻ എന്ന് പറഞ്ഞാൽ അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. ഈ ഭൗതികതയിലും ഈ ത്രിഗുണങ്ങൾക്കുമെല്ലാം അതീതനാണ് അദ്ദേഹം. ആ ഭഗവാനെ ഈ സഹജിയാസ് എന്ത് ചെയ്യും? അവരുടെ തലത്തിലേക്ക് കൊണ്ടുവരും. എന്നിട്ട് സ്വയം ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? അവർക്ക് സ്വയം ആസ്വദിക്കാൻ. ഇതെല്ലാം അവരുടെ സ്വന്തം ഇന്ദ്രിയ ആസ്വാദനത്തിന് വേണ്ടിയാണ് ഭഗവാനെ അവരുടെ തലത്തിലേക്ക് കൊണ്ടുവരികയും അവര് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയും എന്നാൽ ഭഗവാനില് വളരെ ഭക്തി ഉണ്ടെന്നുള്ള രീതിയിൽ പുറമേ കാണിക്കുകയും ചെയ്യും. പക്ഷെ ഇതിന്റെ എസൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അവരുടെ താല്പര്യം കൂടുതലും സ്വന്തം ഇന്ദ്രിയ ആസ്വാദനം മാത്രമാണ്. അല്ലാതെ അതില് ശുദ്ധ ഭക്തി, ഭഗവാനോടുള്ള ഭക്തി വരുന്നില്ല. അപ്പൊ ഇതാണ് രണ്ട് തലം. ഒന്നെന്ന് പറഞ്ഞാൽ എന്താ? ഭൗതിക ജീവിതം വളരെ മോശമാണെങ്കിൽ അവ്യക്തിഗതവാദിയായി മാറാം. ഇനി ഭൗതിക ജീവിതം നല്ലതാണ് എന്നാൽ അതിൽ കുറച്ച് കൃഷ്ണനെയും കൂടെ ചേർത്താൽ ആരായി മാറും? സഹജീയായി മാറും. സമചിത്തത പുലർത്തുക, ഭൗതിക ജീവിതത്തിന്റെ വൈകല്യങ്ങൾ കാണുകയും അതിനെ മോശമായ ഇടപാടിന്റെ പരമാവധി പ്രയോജനം നേടാനായി ഉപയോഗിക്കുകയും ചെയ്യുക. അപ്പൊ നമ്മൾ എങ്ങനെയാണ് എല്ലാം സമചിത്തതയോടെ യഥാർത്ഥത്തിൽ നമ്മൾ പോകേണ്ട രീതി എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ജീവിതം ഇങ്ങനെയാണ്, ദുഃഖാലയമാണ്, അശാശ്വതമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നാൽ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ ഉപയോഗിക്കണം എന്ന് നമ്മൾ ആചാര്യന്മാരിൽ നിന്ന് പഠിക്കുക. അങ്ങനെ അതിൽ നിന്ന് നമുക്ക് ആത്മീയമായിട്ട് എങ്ങനെ പുരോഗമിക്കാം എന്ന് മനസ്സിലാക്കി അതിനെ ഉപയോഗപ്പെടുത്തുക. അല്ലാതെ നമ്മളുടെ ഇന്ദ്രിയ ആസ്വാദനത്തിന് വേണ്ടി ഉപയോഗിക്കുകയോ അല്ല, അതിനെ ഭൗതിക കാര്യങ്ങളെ പൂർണ്ണമായി ഉപേക്ഷിക്കുകയോ അല്ല ചെയ്യേണ്ടത്. നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള ശരീരം തന്നു, ഭൗതികമായിട്ടുള്ള വസ്തുക്കളെല്ലാം ഭഗവാൻ സൃഷ്ടിച്ചു. അപ്പൊ ഈ വസ്തുക്കൾ ഒന്നും ഞാൻ ഉപയോഗിക്കില്ല, ഇതെല്ലാം എന്നെ ഭൗതികതയിൽ ബന്ധിക്കും എന്ന് പറഞ്ഞ് നമ്മൾ ഇതിനെ നിരാകരിക്കുന്നോ? ഇല്ല, നമ്മൾ ഇതെല്ലാം ഉപയോഗിക്കും. പക്ഷെ എങ്ങനെയാണ് ഉപയോഗിക്കുക? ഭഗവത് സേവനത്തിന് വേണ്ടി നമ്മൾ ഇവയെല്ലാം ഉപയോഗിക്കുന്നു. ഭൗതിക ലോകത്തിലെ ഈ ദുരിതങ്ങൾ ജഡപദാർത്ഥങ്ങളുമായുള്ള നമ്മുടെ പൊരുത്തമില്ലായ്മ അനുസ്മരിപ്പിക്കാൻ നേരിട്ടല്ലാതെ സഹായിക്കുന്നു. അപ്പൊ എന്തിനാണ് ഭഗവാൻ ഇങ്ങനെ ഇതിനെ ദുഃഖാലയമാക്കിയത്? എന്തിനാണ് ഈ ഭൗതിക ലോകത്തെ ദുഃഖാലയം എന്ന് നമ്മൾ പറയുന്നു? എന്തിനാ ഭഗവാൻ അങ്ങനെ ദുഃഖം ഉള്ള ഒരു ലോകമായിട്ട് സൃഷ്ടിച്ചത്? നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്തെ ചിലപ്പോ സുഖം കിട്ടും, കുറച്ച് കഴിയുമ്പോൾ ദുഃഖം വരും. അതിങ്ങനെ മിക്സ്ചറായിട്ട് സുഖവും ദുഃഖവും ഇങ്ങനെ വന്നിരിക്കുകയാണ്. പക്ഷെ സുഖമെല്ലാം കുറച്ചു നേരത്തേക്കേ കാണും, കൂടുതലും ദുഃഖങ്ങളാണ്. നമുക്ക് ഓരോ സ്റ്റെപ്പിലും നമുക്ക് അപകടം ഇരിക്കുന്ന ഒരു ലോകമാണ്. എന്തിനാ ഭഗവാൻ ഇങ്ങനെ ദുരിതങ്ങൾ ഇവിടെ ഈ ഭൗതിക ലോകത്ത് തന്നത്? കാരണം അത് മനസ്സിലാക്കാൻ. നമ്മൾ ഈ ലോകത്തുള്ള ആൾക്കാരല്ല. ഈ ജഡപദാർത്ഥവുമായിട്ട് ബന്ധിക്കപ്പെടുമ്പോ നമുക്ക് ഇവിടെ പൊരുത്തമില്ലായ്മ, ആത്മാവിന് ഈ ജഡപദാർത്ഥങ്ങളുമായിട്ടുള്ള ബന്ധിക്കപ്പെടുമ്പോൾ ആ പൊരുത്തമില്ലായ്മ മനസ്സിലാക്കി തരികയാണ്. നേരിട്ടല്ലാതെ മനസ്സിലാക്കാൻ സഹായിക്കുകയാണ് ഈ ഭൗതിക ലോകത്തിലെ ദുരിതങ്ങൾ. അപ്പൊ ജഡപദാർത്ഥങ്ങളുമായുള്ള നമ്മുടെ പൊരുത്തമില്ലായ്മ അനുസ്മരിപ്പിക്കാൻ നേരിട്ടല്ലാതെ സഹായിക്കുകയാണ് ഭൗതിക ലോകത്തിലെ ദുരിതങ്ങൾ. ഈ ദുരിതം ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ എപ്പോഴെങ്കിലും ആലോചിക്കുമോ? ഭഗവാനെ ആലോചിക്കില്ല. ഫുൾ ടൈം നമ്മൾ സുഖമായിട്ട് കഴിയും. ഭഗവാനെ കുറിച്ച് ഒരു നിമിഷം പോലും ചിന്തിക്കില്ല. ഭൗതിക സുഖത്തിൽ അങ്ങ് നഗ്നരായി ഇരിക്കും. ഇപ്പോ നമ്മളുടെ ശ്രീമദ് ഭാഗവതത്തില് 5-ാമത്തെ സ്കന്ധത്തില് അവസാനത്തെ അധ്യായങ്ങളിൽ പറയുന്ന താഴ്ന്ന തരം ലോകങ്ങളെ കുറിച്ച് വർണ്ണിക്കുന്നുണ്ട്. അപ്പൊ താഴ്ന്ന ലോകങ്ങൾ എന്ന് പറയുമ്പോൾ അത്തല, വിത്തല, സുത്തല, തലാതല, മഹാതല, രസാതല, പാതാള. അപ്പൊ ഈ ലോകങ്ങളിലുള്ള ആൾക്കാർക്ക് അവർക്ക് ദുരിതങ്ങളില്ല.
അവർ ഫുൾ ടൈം ഭൗതികമായിട്ട് അവർക്ക് ഇങ്ങനെ അസുഖങ്ങൾ വരില്ല, അവർക്ക് ഇതുപോലെ വിഷമങ്ങൾ വരില്ല. എല്ലാം ജനിക്കും മരിക്കും. ആ ജനന മരണത്തിന്റെ ഇടയിലുള്ള സമയം ഫുൾ അവര് ആസ്വദിച്ചിരിക്കാണ്. അങ്ങനെയുള്ളവർക്ക് അവരെന്താണ് ഫുൾ അന്ധകാരത്തിൽ കഴിയുന്നവരാണ്. അവർക്ക് ഒരു നിമിഷം പോലും ഭഗവാന് അത് ഫുൾ എയ്ത്തിസ്റ്റിക് ആയിട്ടുള്ള ഒരു ജീവിതമാണ് അവരുടെ. ഇവിടെ കുറച്ച് ദുരിതം വരുമ്പോഴെങ്കിലും നമ്മൾ ആലോചിക്കും, എന്താണ് എനിക്കിങ്ങനെ ദുഃഖങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്, ആഗ്രഹിക്കുന്നതൊന്നും സാധിക്കണില്ലല്ലോ. ശരിക്കും അത് നമ്മളുടെ അനുഗ്രഹമാണ്. ഇതൊരു നമ്മൾ താമസിക്കുന്ന ഈ ഭൂമിയിൽ ദുരിതങ്ങൾ തരുന്നത് ഒരു അനുഗ്രഹമാണ്. അത് നമ്മളെ തിരിച്ചറിവ് വരും. ആ തിരിച്ചറിവ് അത് അനുസ്മരിപ്പിക്കാനാണ് ഭഗവാൻ ഈ ഒരു ദുരിതങ്ങൾ ഈ ലോകത്തിൽ തന്നത്. നമ്മൾ ആത്മാവാണ്. നമുക്ക് ഈ ജഡപദാർത്ഥവുമായിട്ട് ചേരുമ്പോൾ നമുക്ക് ഒരിക്കലും പൊരുത്തപ്പെടാൻ കഴിയില്ല. അത് ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ ഇതല്ല നമ്മളുടെ ലോകം. നമ്മൾ ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ ദാസരാണ്. നമ്മൾ ഭഗവത് ധാമത്തിൽ പോവുകയാണ്, ഭഗവാന് സേവ ചെയ്യേണ്ടതാന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഈ ലോകത്ത് കിട്ടും. അതാണ് ഈ ഭൂലോകത്ത് ഇത്രയും വിശേഷം തരുന്നത്. ദേവന്മാര് പോലും ഇവിടെ വരാൻ, ഈ കലിയുഗത്തിൽ ഇവിടെ വരാൻ കാരണം ഇവിടെ നാമജപം കൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് മുക്തി ലഭിക്കാൻ സാധിക്കും. പക്ഷെ നമ്മള് താഴത്തെ ലോകങ്ങളിലാണെങ്കിലോ നമുക്കിതൊന്നും ചിന്തിക്കാൻ പോലും അവസരം കിട്ടില്ല. അവസാനം ഭഗവാന്റെ ആ ഒരു സുദർശന ചക്രം എന്നാണ് അവർക്ക് മരണം എന്ന് പറയുന്നത്. അത് ആ ഒരു ചക്രം വരുമ്പോൾ മാത്രം അവർ ആ മരണത്തെ കാണുന്നു എന്നേ ഉള്ളൂ. അല്ലാത്ത സമയം ഫുൾ ടൈം അവർ എൻജോയ്മെന്റിൽ മുഴുകിയിരിക്കുകയാണ്. അവർക്ക് ദുരിതങ്ങളില്ല. അതുകൊണ്ട് തന്നെ അവർ മനസ്സിലാക്കുന്നില്ല ആത്മാവിന്റെ പൊരുത്തമില്ലായ്മ. അവർക്ക് സ്മരിക്കാൻ പോലും സാധിക്കുന്നില്ല. എന്നാൽ ഈ നമ്മൾ താമസിക്കുന്ന ഈ ഒരു ഭൗതിക ലോകത്ത് ഈ ദുരിതങ്ങൾ നമുക്ക് തന്നതുകൊണ്ട് നമുക്ക് ഭഗവാനെ നേരിട്ടല്ലാതെ നമ്മൾ ആരാണ് എന്നുള്ള ആ തിരിച്ചറിവ് തരാനായിട്ട് സഹായിക്കുന്നു. ബുദ്ധിയുള്ള ജീവസത്തകൾ പൊതുവെ ഈ ഓർമ്മപ്പെടുത്തലുകൾ ശ്രദ്ധിക്കും. വിദ്യയുടെ അഥവാ അതീന്ദ്രിയമായ ജ്ഞാനത്തിന്റെ സംസ്കാരത്തിൽ വ്യാപൃതനാവുകയും ചെയ്യും. ഇപ്പൊ ബുദ്ധിയുള്ളവരെന്താണ്? അതതോ ബ്രഹ്മ ജിജ്ഞാസ. ഞാൻ ആരാണ്? എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ദുരിതങ്ങൾ അനുഭവിക്കുന്നത്? ഈ ലോകത്തെ ദുരിതങ്ങൾ വരുന്നത് എന്തുകൊണ്ടാണ്? പല പല ദുരിതങ്ങളല്ലേ, ആദിഭൗതിക, ആധ്യാത്മിക, ദൈവികമായിട്ടുള്ള ഈ ക്ലേശങ്ങളൊക്കെ എന്തുകൊണ്ട് വരുന്നു? അപ്പൊ ബുദ്ധിയുള്ള വ്യക്തികൾ ഇത് ഓർക്കും. അങ്ങനെ അവർക്ക് മനസ്സിലാവും താൻ ആരാണെന്ന്. അതെങ്ങനെയാണ്? അവർ യഥാർത്ഥമായിട്ടുള്ള ആത്മീയ ജ്ഞാനം മനസ്സിലാക്കും. അങ്ങനെ അതീന്ദ്രിയമായ ജ്ഞാന സംസ്കാരത്തിൽ വ്യാപൃതനാവുകയും ചെയ്യും. അങ്ങനെ ചെയ്താൽ അവർക്ക് ഈ സംസാര സാഗരത്തിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കും. പനിയുടെ ഉപമ. ഭൗതികമാകുന്ന രോഗബാധ, പനി മാറുമ്പോൾ മാത്രമേ യഥാർത്ഥ ഇന്ദ്രിയാസ്വാദനം സാധ്യമാകൂ. അല്ലെ, നമുക്ക് പനി പിടിച്ചിരിക്കുമ്പോൾ നമുക്കൊന്നും കഴിക്കാൻ തോന്നില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങളൊന്നും നന്നായിട്ട് വർക്ക് ചെയ്യില്ല. നമുക്ക് എപ്പോഴും നമ്മൾ കിടപ്പായിരിക്കും, ക്ഷീണമായിരിക്കും, നമുക്കൊന്നിനും രുചി കാണത്തില്ല. അപ്പൊ ഇന്ദ്രിയ ആസ്വാദനം പനിയുള്ളപ്പോൾ, രോഗം ഉള്ളപ്പോൾ നമുക്ക് സാധിക്കില്ല. പനി മാറിയാലേ നമുക്ക് ഇന്ദ്രിയങ്ങളെ ആസ്വദിക്കാൻ സാധിക്കും. ഒരു രോഗിക്ക് വീണ്ടും ഇന്ദ്രിയ സുഖം ആസ്വദിക്കണമെങ്കിൽ ആരോഗ്യം വീണ്ടെടുക്കേണ്ടതുണ്ട്. ഇപ്രകാരം മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം ഭൗതിക രോഗം ഭേദമാകുക എന്നതാണ്. ഉദാഹരണം, സാധാരണ താപനില നിലനിർത്തണം, ആത്മീയവും ഭൗതികവുമായ അറിവിന്റെ സമതുലിതമായ പ്രവർത്തനം. അപ്പൊ നമ്മളുടെ അസുഖം എന്താണ്? നമ്മൾക്ക് ഭൗതിക രോഗമാണ്. ഭൗതിക ലോകത്തോടുള്ള ആസക്തിയാണ് നമ്മളുടെ അസുഖം. അതിനെ നമ്മൾ ഭേദമാക്കണം. അതിനെ ഭേദമാക്കിയാലേ നമുക്ക് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ ഉയർന്ന് ഭക്തിയുത സേവനം ചെയ്ത് ഭഗവാന്റെ അടുത്ത് പോകാൻ സാധിക്കും. അപ്പോൾ നമ്മളുടെ ബോഡി ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ഒരുപാട് ചൂടുമല്ല, ഒരുപാട് തണുത്തുമല്ല, ഒരു നോർമൽ സാധാരണ താപനിലയിൽ കൊണ്ടെത്തിക്കണം. അപ്പൊ അതിന് ഉപമയായിട്ട് പറയുന്നത്, നമുക്ക് രണ്ടറിവും വേണം. ഭൗതികമായിട്ടുള്ള അറിവും വേണം, ആത്മീയമായിട്ടുള്ള അറിവും വേണം. രണ്ടും സമതുലിതമായിട്ട് നമ്മൾ പ്രവർത്തിക്കണം എന്ന് പറയും. ആത്മീയ അറിവ് വളർത്തിയെടുക്കുകയും മാത്രമല്ല ശരീരത്തെ പരിപാലിക്കുകയും ചെയ്യണം. അപ്പൊ അതാണ് എന്തിനാണ് നമ്മൾക്ക് ശരീരം കൊണ്ടേ നമുക്ക് ആത്മീയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. ഈ ശരീരത്തെ പരിപാലിക്കണമെങ്കിൽ നമുക്ക് ഭൗതികമായിട്ടുള്ള അറിവും വേണം. അപ്പം ഭൗതിക അറിവും ആത്മീയ അറിവും വേണം. ആത്മീയ കാര്യം വളർത്തണമെങ്കിൽ നമുക്ക് ശരീരം വേണം. അപ്പൊ ആ ശരീരത്തിനെ പരിപാലിക്കുകയും നമ്മൾ ചെയ്യേണ്ടതാണ്. അപ്പൊ ശരീരത്തെ പരിപാലിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഭൗതിക വസ്തുക്കൾ കൊണ്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നു. ആ ഭക്ഷണം തന്നെ
നമുക്ക് കഴിക്കുന്ന അത് പാപവുമാകും, എന്നാൽ അത് പ്രസാദവുമാകും. അല്ലെ? നമ്മൾ ഭഗവാന് ഓഫർ ചെയ്യാതെ കഴിക്കുമ്പോൾ നമ്മൾ പാപമാണ് കഴിക്കുന്നത്. എന്നാൽ ആ ഭോഗ നമ്മൾ ഭഗവാൻ അർപ്പിച്ചത് പ്രസാദമാക്കുമ്പോൾ നമ്മളത് നമ്മളെ തന്നെ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളും വേണം, എന്നാൽ ആ ഭൗതിക കാര്യങ്ങളെ എന്ത് ചെയ്യണം? ആത്മീയവൽക്കരിക്കണം. അതിനെ ആത്മീയമായിട്ട് കൺവേർട്ട് ചെയ്യണം. അപ്പൊ ഒരു വിഗ്രഹം ഉണ്ടാക്കുന്ന എന്ത് വസ്തു കൊണ്ടാ? ഭൗതിക വസ്തുക്കൾ കൊണ്ടാണ് നമ്മൾ വിഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നത്, അല്ലെ? 8 തരത്തിലുള്ള ഭൗതിക വസ്തുക്കൾ പറയുന്നുണ്ട് ഈശോപനിഷത്തില്. കല്ലുകൊണ്ടോ, മണ്ണ്, ഇപ്പോ ജഗന്നാഥൻ, ദാരുബ്രഹ്മൻ, പിന്നെ പിന്നെ എന്താണ്, പിന്നെ മാനസികമായിട്ട് നമുക്ക് ഭഗവാനെ ആരാധിക്കാം. പിന്നെ ഫോട്ടോ, ഇപ്പൊ ഇതെല്ലാം ഭൗതിക വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ചതാണ്. പക്ഷെ ആ ഭൗതിക വസ്തു എങ്ങനെയാണ് അത് ആത്മീയമായി മാറുന്നത്? നമ്മളത് ആ ഭൗതിക വസ്തുവിനെ പ്രാണപ്രതിഷ്ഠ ചെയ്ത് ഭഗവാനെ ആവാഹിച്ച് കൊണ്ടുവരുമ്പോൾ ഈ വസ്തുക്കളെല്ലാം ആത്മീയവൽക്കരിക്കുകയാണ്. അപ്പൊ ഭൗതികമായിട്ടുള്ള അറിവും വേണം, നമ്മൾ അതിനെ, ആ ഭൗതിക വസ്തുക്കളെ എങ്ങനെ ആത്മീയമാക്കി മാറ്റണം എന്നുള്ള അറിവും വേണം. അങ്ങനെ ഒരു കൺട്രോളിൽ നമ്മൾ കൊണ്ടുപോവാൻ രണ്ടും ഒരു സമതുലിതമായിട്ട് നമ്മൾ കൊണ്ടുപോകണം എന്ന് പറയാം. വൈദിക നിയന്ത്രണം. വേദങ്ങളിൽ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള പ്രവണതകളാൽ രോഗഗ്രസ്തനായ മനുഷ്യന്റെ പ്രവർത്തനങ്ങളെ മോക്ഷതത്വങ്ങളിലൂടെ ക്രമീവൽക്കരിച്ചിട്ടുണ്ട്. ഇക്കാലത്ത് ധർമ്മം, മോക്ഷം എന്നിവയിൽ ജനങ്ങൾ തൽപരരല്ല. അപ്പൊ വേദങ്ങള് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഈ ഭൗതിക ലോകത്ത് എങ്ങനെ ജീവിക്കണം, നമ്മുടെ ഇന്ദ്രിയങ്ങളെ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യേണ്ടത്, നമ്മൾ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാം, ഇതെല്ലാം പിന്നെ എങ്ങനെ ചെയ്താൽ നമുക്ക് മോക്ഷത്തിലെത്താം, ഇതെല്ലാം വേദങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ധർമ്മ, അർത്ഥ, കാമ, മോക്ഷ, ഈ 4 കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ഇന്നത്തെ കാലത്തുള്ള ആൾക്കാർക്ക് എന്തു മതി? ആദ്യത്തെ അർത്ഥം, പണം, പിന്നെ കാമം. അവർക്ക് മോക്ഷവും വേണ്ട, ധർമ്മവും വേണ്ട. മൊത്തം അധർമ്മികളാണ്, അല്ലെ? എല്ലാവരും അധർമ്മത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ധർമ്മവും ഇല്ല, അവർക്ക് മോക്ഷവും ഇല്ല. ഇക്കാലത്ത് ധർമ്മം, മോക്ഷം എന്നിവയിൽ ജനങ്ങൾക്ക് താല്പര്യമില്ല. അർത്ഥവും കാമവുമാണ് അവരുടെ ജീവിത ലക്ഷ്യം. ധർമ്മത്തിന്റെ പന്ഥാവ് യഥാർത്ഥത്തിൽ ആത്മസാക്ഷാത്കാരത്തിനുള്ള, അപ്പൊ നമ്മൾ ധർമ്മം എന്താണെന്ന് മനസ്സിലാക്കിയാൽ അത് നമ്മളെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ് ധർമ്മം. എന്നാൽ അവർ കഷ്ടപ്പാടുകൾ, ഭക്തർ ഇതെല്ലാം ചെയ്യുന്നുണ്ടല്ലേ? ഭക്തർക്കറിയാം, നമ്മള് ഭക്തന്മാർക്ക് ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. നമ്മളെ 4 യമനിയമങ്ങൾ പാലിക്കുമ്പോൾ തന്നെ നമ്മൾ ധർമ്മിഷ്ഠരാകുന്നത്. എന്നാൽ നമ്മൾ എന്താണ്, ഈ ഭൗതിക ലോകത്തിലുള്ള ഒന്നും ഉപേക്ഷിക്കുന്നില്ല. ഭക്തന്മാര് ഭൗതികമായിട്ടുള്ള ഒന്നും ഉപേക്ഷിക്കുന്നില്ല. എല്ലാം എന്തിനായിട്ട് ഉപയോഗിക്കും? ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിക്കും. എന്നാൽ ഈ അവ്യക്തിഗതവാദികൾ, അല്ലെ മറ്റ് യോഗികൾ, ഇവരൊക്കെ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവര് ഭൗതികമായിട്ടുള്ള എല്ലാം ഉപേക്ഷിക്കും. എന്നിട്ട് വളരെ കഠിനമായിട്ടുള്ള രീതിയിലുള്ള പ്രക്രിയയാണ് ചെയ്യുന്നത്. ആ പ്രക്രിയയിൽ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? നമുക്ക് ഒരുപാട് നേരം മുന്നോട്ട് പോകാൻ സാധിക്കില്ല, വീണുപോകും. വളരെ കഷ്ടപ്പാടുകൾ കൊണ്ടുള്ള പ്രക്രിയയാണ് മറ്റ് ഉള്ള ആത്മീയമായിട്ട് പുരോഗമിക്കാനുള്ള പ്രക്രിയകൾ. അഷ്ടാംഗ യോഗയൊക്കെ നമ്മൾ പറഞ്ഞു, അല്ലെ? അപ്പൊ അതൊക്കെ കഠിനമായിട്ടുള്ള പ്രോസസ്സാണ്. ഏറ്റവും എളുപ്പമുള്ള ഒരു 100 നിലയുള്ള ഒരു കെട്ടിടം സ്റ്റെപ്പ് കയറി പോകുന്ന പോലാണ് മറ്റ് പ്രക്രിയകൾ. എന്നാൽ ലിഫ്റ്റ് കയറി പോകുന്ന പ്രക്രിയ ഏതാണ്? ഏത് പ്രോസസ്സാണ്? നമ്മൾ ലിഫ്റ്റിൽ കയറി അങ്ങ് മുകളിൽ, ഭക്തിയുടെ അപ്പൊ ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നും ഉപേക്ഷിക്കുന്നില്ല. ഭൗതികമായിട്ടുള്ള എല്ലാ വസ്തുക്കളെയും നമ്മൾ ഉപയോഗിക്കുന്നു, അത് ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. വിദ്യയുടെയും അവിദ്യയുടെയും ഫലങ്ങൾ. വിദ്യയും അവിദ്യയും വ്യത്യസ്ത ഫലങ്ങൾ നൽകുന്നു. വിദ്യ അമർത്യത നൽകുന്നു, അവിദ്യ ബന്ധനം നൽകുന്നു. ഭൗതിക ജീവിതത്തിന്റെ കെണിയിൽ വീഴാതിരിക്കാൻ നാം വിദ്യയെയും അവിദ്യയും ഒരുമിച്ച് മനസ്സിലാക്കണം. ഭൗതിക ലോകം എന്താണെന്ന് മനസ്സിലാക്കുകയും എങ്ങനെ അതിനെ കൈകാര്യം ചെയ്യണമെന്ന് പഠിക്കുകയും വേണം. അങ്ങനെ നമുക്ക് ഭഗവത്ധാമത്തിലേക്ക് എത്താൻ സാധിക്കും.
അപ്പൊ രണ്ടും ഒരുമിച്ച് മനസ്സിലാക്കി എങ്ങനെ അതിനെ കൈകാര്യം ചെയ്യണമെന്നും നമ്മൾ പഠിക്കണം. അപ്പൊ അത് നമുക്ക് ആചാര്യനായിട്ടുള്ള ശ്രീല പ്രഭുപാദർ ഉള്ളത് കൊണ്ട് നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ ഉപയോഗിക്കണമെന്ന് അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ സാധിച്ചു അല്ലെ, ആചാര്യന്മാരിൽ നിന്ന് നമുക്ക് പഠിക്കാൻ സാധിച്ചു. എന്റെ അഭാവത്തിൽ അപ്പൊ എങ്ങനെ നമ്മൾ ആചാര്യൻ എന്ന് പറഞ്ഞാൽ ഇപ്പം ശ്രീല പ്രഭുപാദർ ഇപ്പൊ ജീവിച്ചിരിപ്പില്ല, പക്ഷെ അദ്ദേഹം എന്താ പറഞ്ഞത്? ഞാനില്ലെങ്കിലും എന്റെ പുസ്തകങ്ങൾ വായിച്ചുകൊള്ളൂ. അപ്പോ ഇടയ്ക്ക് പ്രഭുപാദർക്ക് ഒരു ഇന്റർവ്യൂവിന് ചോദിച്ചു, നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളുടെ ഈ പ്രസ്ഥാനത്തിന്റെ അവസ്ഥ? അപ്പൊ പ്രഭുപാദർ പറഞ്ഞ ഒരു പവർഫുൾ ആയിട്ടുള്ള ഡയലോഗ് ഉണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, ഐ വിൽ നെവർ ഡൈ, ഐ വിൽ ലീവ് ഇൻ മൈ ബുക്സ്. ഞാൻ ഒരിക്കലും മരിക്കുകയില്ല, ഞാൻ എന്റെ ബുക്കിലൂടെ ജീവിക്കുന്നു. അല്ലെ, ഇപ്പം 1977 അദ്ദേഹം ഈ ഭൗതിക ശരീരം വെടിഞ്ഞത്. ഇന്ന് 2024 ഇപ്പോഴും നമ്മൾ പ്രഭുപാദയുടെ ആ പുസ്തകത്തിലൂടെ ഭഗവത്ജ്ഞാനം ലഭിക്കുകയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞ എന്താ? എന്റെ അഭാവത്തിൽ നിങ്ങൾ പുസ്തകങ്ങൾ വായിച്ചു കൊള്ളൂ. ഞാൻ സംസാരിച്ചതും ഞാൻ പുസ്തകങ്ങൾ എഴുതിയതും എന്റെ പുസ്തകങ്ങൾ വായിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്നോട് സത്സംഗം ചെയ്യാം. അപ്പൊ പ്രഭുപാദരുമായിട്ടുള്ള സംഘം ചേരുകയാണ് നമ്മൾ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ വായിക്കുക എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം നമുക്ക് നിർദ്ദേശിച്ചിട്ടുണ്ട് എങ്ങനെ ഭൗതിക വസ്തുക്കളെ കൈകാര്യം ചെയ്യണമെന്ന്. ആത്മീയവും ഭൗതികവും എന്താണെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? നാം എന്തെങ്കിലും ഉപയോഗിക്കുന്ന രീതി അതിനെ നിർണ്ണയിക്കുന്നു. ഉദാഹരണത്തിന്, കൃഷ്ണന്റെ സേവനത്തിൽ നാം എന്തെങ്കിലും ഭൗതിക വസ്തു ഉപയോഗിക്കുന്നുവെങ്കിൽ അത് ഭൗതികമല്ല, ആത്മീയമാണ്. മറുവശത്ത് മാനവികത, കമ്മ്യൂണിസം തുടങ്ങിയ മാനവ പ്രവർത്തനങ്ങളിൽ മാറ്റിയില്ലെങ്കിൽ അവ ഭൗതികമായി തുടരും. അപ്പൊ ഇന്നത്തെ കാലത്തുള്ളവര് പറയുന്നത് എന്താണ്? ഏറ്റവും വലുത് ഹ്യൂമാനിറ്റേറിയൻ ആക്ടിവിറ്റീസ് ആണ്, മാനവ സേവയാണ് ചെയ്യേണ്ടതെന്ന് പറയും. പക്ഷെ അവിടെയും ഭഗവാനെ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തില്ലെങ്കിൽ അതും ഭൗതികമാണ്, അതും നമ്മളെ ബന്ധനസ്ഥനാക്കും. ഒരു വ്യക്തി എന്ന് പറയുന്നത് അവൻ ആത്മാവല്ല, ശരീരമാണ്. ആ ശരീരത്തിന് നമ്മൾ കുറെ സഹായിച്ചാൽ, അതായത് മുങ്ങി മരിക്കാൻ പോകുന്ന അവനെ ഉടുപ്പിനെ മാത്രം സഹായിച്ചിട്ട് എന്ത് കാര്യം? ആ വ്യക്തിയല്ലേ നമ്മൾ സഹായിക്കേണ്ട. ആ വ്യക്തിയെ സഹായിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ ആത്മാവിനെ സഹായിക്കണം, അവനെ ഭക്തിയുത സേവനത്തിലേക്ക് കൊണ്ടുവരണം. ഇപ്പൊ നമ്മള് ഒരു കുട്ടി വന്ന് ഭിക്ഷ ചോദിക്കുമ്പോ നമ്മൾ അവന് ഭിക്ഷ കൊടുത്ത് ആ കൊടുത്ത പൈസ കൊണ്ട് അവൻ പോയി സിഗരറ്റ് വാങ്ങിക്കുകയും അല്ലെങ്കിൽ മറ്റ് ശരീരത്തിന് കേടായിട്ടുള്ള നമ്മുടെ നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് അവൻ വാങ്ങിച്ച് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ കൊടുത്ത പൈസക്ക് എന്ത് വിലയാണുള്ളത്? അപ്പൊ അത് അവന് നമ്മൾ ഹ്യൂമാനിറ്റേറിയൻ മാനുഷിക പരിഗണന കൊണ്ട് സഹായിക്കാൻ ശ്രമിച്ചതാണ്, പക്ഷെ അത് അവൻ ദുരുപയോഗം ചെയ്യുകയാണ്. അപ്പൊ അതിന്റെ കർമ്മം നമുക്കും അത് വരികയാണ്. അതുകൊണ്ട് ഇതൊന്നും ഈ കമ്മ്യൂണിസം മറ്റ് ആൾക്കാരെ സഹായിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നത് ഇതൊന്നുമല്ല. ശരിക്കും നമ്മൾ എന്താ, ഏത് വസ്തുവും അത് ആത്മീയവത്കരിക്കണം. അപ്പൊ അത് ഭഗവാന്റെ സേവനത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കണം. ഇപ്പൊ പ്രഭുപാദർ അവിടെ അമേരിക്കയില് വലിയ കാറിൽ, ഏറ്റവും കൂടിയ കാറിലാണ് യാത്ര ചെയ്യുന്നത്. അപ്പം പുറമേ നോക്കുന്ന ആൾക്കാർക്ക് ഒരു സ്വാമിക്ക് എന്തിനാണ് ഇത്രയും വലിയ കാർ? പക്ഷെ അദ്ദേഹം അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അദ്ദേഹം എന്താണ്, ഈ കാറിൽ യാത്ര ചെയ്ത് ഞാൻ ഭഗവാനെ കുറിച്ച് പ്രചരിപ്പിക്കുകയാണ്. അപ്പൊ ആ കാറിനെ അദ്ദേഹം ഭൗതികമായിട്ടുള്ള ആ കാറിനെ ആത്മീയമാക്കി മാറ്റി. കൂടാതെ എത്ര ഫ്ലൈറ്റിൽ അദ്ദേഹം കയറുന്നു. അപ്പൊ ഈ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് ആ രാജ്യത്തെത്തി അവിടെയുള്ള ആൾക്കാർക്ക് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പോവാണ്. അപ്പൊ ഈ ഒരു ഫ്ലൈറ്റിൽ കയറി എന്തുകൊണ്ടാണ് ചീപ്പായിട്ടുള്ള വസ്തുക്കൾ ഉപയോഗിച്ചുകൂടാ എന്നൊക്കെ പലരും അസൂയാലുക്കൾ ചോദിക്കാം. പക്ഷെ അദ്ദേഹം എന്താണ് ചെയ്ത? ആ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന ഉദ്ദേശം എന്താണ്? ഭഗവത് സേവനം മാത്രമേ ശുദ്ധ ഭക്തന്മാര് ആഗ്രഹിക്കുന്നുള്ളൂ. അതിനുവേണ്ടി മാത്രമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്. അപ്പം ഏത് ഭൗതിക വസ്തുവും കൃഷ്ണ സേവനത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ, അപ്പൊ ഈ ഒരു ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയാണ് ഫ്ലൈറ്റ് അദ്ദേഹം ഉപയോഗിച്ചത്. അപ്പൊ ആ ഫ്ലൈറ്റ് എന്തായി മാറി? അത് ആത്മീയമായി മാറി. ഈ ഒരു കാർ എന്തായി മാറി? ആത്മീയമായി മാറി. അപ്പൊ അദ്ദേഹം ഉപയോഗിക്കുന്ന ഓരോ വസ്തുക്കളും, ഭൗതികമായിട്ടുള്ള വസ്തുക്കളും എല്ലാം ആത്മീയമായി മാറുകയാണ്. ഓക്കെ, നമുക്കപ്പോ ഈ ചാപ്റ്ററിന്റെ
ഈ മന്ത്രത്തിന്റെ ചോദ്യങ്ങൾ നോക്കാം. ഹിരണ്യകശിപു എന്ന പേരിന്റെ അർത്ഥം. ഹരേ കൃഷ്ണ. സ്വർണമെത്ത. സ്വർണമെത്ത. അതെ. ഹിരണ്യം എന്ന് പറഞ്ഞാൽ സ്വർണം, കശിപു എന്ന് പറഞ്ഞാൽ മെത്ത. അതായത് സ്വർണത്തോടും കാമത്തിനോടും ധനത്തിനോടും കാമത്തിനോടും ആസക്തിയുള്ളവനാണ് ഹിരണ്യകശിപു. ഈ ഭൗതിക ലോകത്തിന്റെ ദുരിതങ്ങൾ എന്തിനെ അനുസ്മരിപ്പിക്കാൻ നേരിട്ടല്ലാതെ സഹായിക്കുന്നു? ഹരേ കൃഷ്ണ. ഈ ഭൗതിക ലോകത്ത് എന്തിനാ നമുക്ക് ദുരിതങ്ങൾ തരുന്നത്? നമ്മളെ ഭഗവാനെ ആത്മീയതയിലേക്ക് ആത്മീയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭഗവാനിലേക്ക് അടുക്കാൻ. അതെ. അപ്പൊ ഭഗവാനിലേക്ക് അടുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിന് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം എന്ന് പറഞ്ഞാൽ നമ്മള് ഇവിടെ പറയുന്നുണ്ടല്ലോ, ജഡപദാർത്ഥങ്ങളുമായിട്ടുള്ള ആത്മാവ് പൊരുത്തമില്ലായ്മ ഓർമ്മിപ്പിക്കാൻ. നമുക്കൊരിക്കലും ഈ ഒരു ഭൗതിക ലോകത്ത് ജഡപദാർത്ഥങ്ങളുമായിട്ട് പൊരുത്തപ്പെടാൻ സാധിക്കില്ല. ദുരിതങ്ങൾ തന്നെ വരും. അപ്പൊ അത് ഓർമ്മിപ്പിക്കുമ്പോഴാണ് ബുദ്ധിയുള്ളവർ എന്ത് ചെയ്യുന്നത്? യഥാർത്ഥമായിട്ടുള്ള ജ്ഞാനത്തിലേക്ക്, അതീന്ദ്രിയമായ ജ്ഞാനത്തിലേക്ക് വ്യാപൃതരാകും. അപ്പൊ ഭൗതിക ലോകത്തിലെ ദുരിതങ്ങൾ ജഡപദാർത്ഥങ്ങളുമായുള്ള നമ്മുടെ പൊരുത്തമില്ലായ്മ അനുസ്മരിപ്പിക്കാൻ നേരിട്ടല്ലാതെ സഹായിക്കുന്നു. അങ്ങനെ അനുസ്മരിക്കുമ്പോൾ നമുക്ക് അതീന്ദ്രിയ ജ്ഞാനത്തിലേക്ക് വ്യാപൃതനാകാൻ സാധിക്കുന്നു. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ ഈ മന്ത്രത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഇല്ലെങ്കിൽ നമുക്ക് അടുത്ത മന്ത്രത്തിലേക്ക് കടക്കാം. 12ാമത്തെ മന്ത്രം. ഹരേ കൃഷ്ണ മാതാജി. അടുത്ത മന്ത്രത്തിലേക്ക് കടക്കാം. കടക്കാം മാതാജി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മൾ ഇനി കാണാൻ പോകുന്നത് 12ാമത്തെ മന്ത്രം. അപ്പൊ 9, 10, 11 എന്തിനെ കുറിച്ചാണ്? വിദ്യ അവിദ്യയെ കുറിച്ചാണ് കണ്ടത്. ഇനി നമ്മൾ 12, 13, 14 ഈ 3 മന്ത്രങ്ങളും സംഭൂതി അസംഭൂതി ഈ 2 വാക്കുകളെ കേന്ദ്രീകരിച്ചായിരിക്കും നമ്മൾ ഇനി കാണാൻ പോകുന്നത്. അതേപോലത്തെ മന്ത്രങ്ങളാണ് നമ്മൾ 9ാമത്തെ മന്ത്രം പുസ്തകം ഉള്ളവര് നോക്കിയാൽ മനസ്സിലാവും. 9ാമത്തെ മന്ത്രവും 12ാമത്തെ മന്ത്രവും ഒന്ന് നോക്കി കമ്പയർ ചെയ്താൽ നമുക്കത് നല്ല സാമ്യം തോന്നും. ഓക്കെ, അപ്പൊ 12ാമത്തെ മന്ത്രത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. 12 മുതൽ 14 വരെയുള്ള മന്ത്രങ്ങൾ നിരപേക്ഷവും ആപേക്ഷവുമായ ആരാധനയെ കുറിച്ചാണ് പറയുന്നത്. നേരത്തെ നമ്മൾ വിദ്യ അവിദ്യയെ കുറിച്ചാണ് ആ ഒരു അറിവിനെ ബേസ് ചെയ്താണ് കമ്പയർ ചെയ്തത്. ഇവിടെ ആരാധനയെ കമ്പയർ ചെയ്യാണ്. തെറ്റായ അറിവ് വളർത്തിയെടുക്കുന്നത് ബന്ധിതമാക്കുന്നത് പോലെ പരമസത്യത്തെക്കുറിച്ചുള്ള അനുചിതമായ സങ്കല്പങ്ങൾക്കും കഴിയും. 13ാമത്തെ മന്ത്രം. നിരപേക്ഷത്തെക്കുറിച്ചുള്ള അവന്റെ ഗ്രാഹ്യം ഒരു ധീരനാൽ നയിക്കപ്പെടുമ്പോൾ അയാൾ വ്യത്യസ്തമായ ഫലം കൈവരിക്കുമെന്ന് വിശദീകരിക്കുന്നു. 14ാമത്തെ മന്ത്രം. മോക്ഷം ലഭിക്കുവാൻ ആത്മീയവും ഭൗതികവുമായ ശക്തിയെ അവയുടെ സ്ഥാനങ്ങളിൽ ശരിയായി അറിയണമെന്ന് പ്രസ്താവിക്കുന്നു. ഹരേ കൃഷ്ണ. ഇപ്പൊ 12ാമത്തെ മന്ത്രം ഇതാണ്. 9ാമത്തെ മന്ത്രം കയ്യിലുള്ളവര് നോക്കിയാൽ നമുക്കിത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അന്തം തമഃ പ്രവിശ്യന്തി യേ സംഭൂതിം ഉപാസതേ തതോ ഭൂയ ഇവ തേ തമോ യ ഊ സംഭൂത്യാം രതഃ. ഹരേ കൃഷ്ണ. ആരുടെയും കൈ പുസ്തകം ഉണ്ടെങ്കിൽ 9ാമത്തെ മന്ത്രം ഒന്ന് ചൊല്ലാമോ? പുസ്തകമുള്ളവർ 9ാമത്തെ മന്ത്രം. ഹരേ കൃഷ്ണ മാതാജി. മാതാജി. അന്തം തമ പ്രവിശന്തി യോ വിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യ ഊ വിദ്യയാം രതഃ. ഹരേ കൃഷ്ണ.
പങ്കജാക്ഷി മാതാജിയുടെ നെറ്റ്വർക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. വോയിസ് ബ്രേക്ക് ആവുന്നു. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പോ 9ാമത്തെ മന്ത്രത്തിൽ എന്താ? അന്തം തമ പ്രവിശ്യന്തി യേ അവിദ്യ ഉപാസതേ. അതിന് പകരം 12ാമത്തെ മന്ത്രത്തില് എന്താ പറയുന്നത്? സംഭൂതി സംഭൂതി ഉപാസതേ. അസംഭൂതി, ഈ എഫ് എന്ന് കൊടുത്തേക്കുന്ന ആ സൗണ്ട് ആണ്. അസംഭൂതി. അസംഭൂതി ഉപാസതേ തതോ ഭൂയ ഇവ തേ തമോ യ ഉ 9ാമത്തെ മന്ത്രത്തിൽ വിദ്യായാം രഥഃ, ഇവിടെ സംഭൂതിയാം രഥഃ. അപ്പൊ ഇതാണ് നമ്മളുടെ ഈ മന്ത്രം, 12ാമത്തെ മന്ത്രം. അപ്പൊ അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ ഇവിടെ ആരാധനയെ ബേസ് ചെയ്തുള്ള കമ്പാരിസൺ ആണ്. മറ്റേത് ജ്ഞാനവും അജ്ഞാനവും തമ്മിലുള്ള കമ്പാരിസൺ ആയിരുന്നു. 9, 10, 11, 12, 13, 14 എന്ന് പറയുന്ന പലതരം ആരാധനയെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ 12ാമത്തെ മന്ത്രത്തിൽ പറയുന്നു, ദേവന്മാരെ ഉപാസിക്കുന്നവർ അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലയിൽ എത്തിച്ചേരുന്നു. നിരാകാര നിരപേക്ഷതയെ ആരാധിക്കുന്നവർ അതിലും കനത്ത കൂരുരുട്ടിൽ പ്രവേശിക്കുന്നു. അപ്പോ അസംഭൂതി എന്ന് പറഞ്ഞാൽ ദേവന്മാരെ, മറ്റ് ദേവീദേവന്മാരെ ഉപാസിക്കുന്നവരെയാണ് അസംഭൂതി എന്ന് പറയുന്നത്. അതായത് അസംഭൂതി എന്ന വാക്കിന്റെ അർത്ഥം, അസംഭൂതി എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് നിലനിൽപ്പില്ലാത്തവരെ, സ്വതന്ത്രമായ നിലനിൽപ്പില്ലാത്തവരെയാണ് അസംഭൂതി എന്ന് പറയുന്നത്. അതിന് ഉദാഹരണം, ഒരു കുട്ടിക്ക് സ്വന്തമായിട്ട് നിലനിൽപ്പില്ല, അത് എപ്പോഴും അമ്മേനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അതുപോലെയാണ് അസംഭൂതി. അസംഭൂതി എന്ന് പറയുന്ന ദേവന്മാർ ഒരിക്കലും സ്വതന്ത്രരല്ല, അവരെപ്പോഴും ഭഗവാനെ ആശ്രയിച്ച് കഴിയുന്നവരാണ് മറ്റ് ദേവീദേവന്മാർ. സംഭൂതി എന്ന് പറഞ്ഞാൽ പൂർണ്ണ സ്വതന്ത്രനായിട്ടുള്ള നിരപേക്ഷ സത്യമായിട്ടുള്ളതാണ് സംഭൂതി. അതായത് സമ്പൂർണ്ണ സ്വതന്ത്ര നിരപേക്ഷ സത്യമായ പരമദിവ്യോത്തമ പുരുഷനാണ് സംഭൂതി. അപ്പുറത്ത് നമ്മൾ വിദ്യ അവിദ്യ പറഞ്ഞ പോലെ ഇവിടെ സംഭൂതി അസംഭൂതിയാണ് നമ്മൾ പറയുന്നത്. അപ്പൊ സംഭൂതി എന്ന വാക്കിന്റെ യഥാർത്ഥമായിട്ടുള്ള അർത്ഥം കംപ്ലീറ്റ്ലി ഇൻഡിപെൻഡന്റ്, അതാണ് സംഭൂതിയുടെ അർത്ഥം. സമ്പൂർണ്ണ സ്വതന്ത്ര നിരപേക്ഷ സത്യമായ പരമദിവ്യോത്തമ പുരുഷൻ, അതാണ് സംഭൂതി. അസംഭൂതി എന്ന് പറഞ്ഞാൽ ഡിപ്പെൻഡ് ചെയ്യുന്നവർ, സ്വതന്ത്രമായ നിലനിൽപ്പില്ലാത്തവരെ കുറിക്കുന്നു. അവരെപ്പോഴും ആശ്രയിച്ചു കഴിയുന്നതാണ്. ആരെയാണ് ആശ്രയിക്കുക? അസംഭൂതി സംഭൂതിനെ ആശ്രയിച്ചാണ് കഴിയുന്നത്. അതായത് സ്വതന്ത്ര നിരപേക്ഷ സത്യത്തെ ആശ്രയിക്കുന്നവരാണ് അസംഭൂതി. അപ്പൊ ദേവീ ദേവന്മാരെല്ലാം അസംഭൂതിയാണ്. അസംഭൂതിക്ക് നമുക്ക് ഭൗതികമായിട്ടൊരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു കുട്ടി എപ്പോഴും അമ്മയെ ആശ്രയിച്ചിരിക്കുന്നു. ഓക്കെ, ഇനി ശ്രദ്ധിക്കുക, ഈ മന്ത്രത്തിൽ പറയുന്ന സംഭൂതി എന്ന് പറയുന്നത്, നമ്മളെ 9ാമത്തെ മന്ത്രത്തിലും വിദ്യ എന്ന് പറയുന്ന എന്തായിരുന്നു? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? 9ാമത്തെ മന്ത്രത്തിലെ വിദ്യ, ശരിക്കും വിദ്യ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ആത്മീയ ജ്ഞാനമാണ്. പക്ഷെ 9ാമത്തെ മന്ത്രത്തിലെ വിദ്യന്റെ അർത്ഥം എന്തായിരുന്നു? തെറ്റായിട്ടുള്ള ആത്മീയ ജ്ഞാനം, അല്ലെ? അതേപോലെയാണ് ഇവിടെ പറയുന്ന സംഭൂതി. ശരിക്കുമുള്ള സംഭൂതിയുടെ അർത്ഥം എന്ന് പറഞ്ഞാൽ പരമദിവ്യോത്തമ പുരുഷനെയാണ് സംഭൂതി എന്ന് പറഞ്ഞത്. അതായത് സമ്പൂർണ്ണ സ്വതന്ത്ര നിരപേക്ഷ സത്യമായ പരമപുരുഷനാണ് സംഭൂതി. എന്നാൽ ഈ മന്ത്രത്തില് സംഭൂതി എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് നിരാകാര നിരപേക്ഷതയെ ആരാധിക്കുന്നവർ. അപ്പോ നിരാകാരതയെ ആരാധിക്കുന്നത്, അതായത് ഈശ്വരന് രൂപമില്ല എന്ന രീതിയിൽ ആരാധിക്കുന്നവർ, ഭഗവാന്റെ അസ്തിത്വത്തെ തന്നെ എതിർക്കുന്ന ആൾക്കാർ, അതായത് ഞാനും ഈശ്വരനാണെന്ന് പറയുന്നവർ, ഒറ്റവാക്കി പറഞ്ഞ മായാവാദികൾ അല്ലെങ്കിൽ ബ്രഹ്മവാദികൾ. ഈ രണ്ടു കൂട്ടരെ കുറിച്ചാണ് ഇവിടെ പറയുന്ന സംഭൂതി. ശരിക്കും സംഭൂതി എന്ന് പറഞ്ഞാൽ ഈ രണ്ടു കൂട്ടരും ആരാധിക്കുന്ന ആ ബ്രഹ്മജ്യോതിയെയാണ് ഇവിടെ പറയുന്നത്. അപ്പം നിരാകാര നിരപേക്ഷതയെ ആരാധിക്കുന്നവർ, അവരാണ് ഇവിടെ ഉദ്ദേശിക്കുന്ന സംഭൂതി. ശരിക്കുള്ള സംഭൂതി എന്താണ്? പരമദിവ്യോത്തമ പുരുഷനാണ്. എന്നാൽ ഈ മന്ത്രത്തിൽ പറയുന്ന സംഭൂതി എന്ന് പറയുന്നത് ആ നിരാകാര തത്വത്തെ ആരാധിക്കുന്ന വ്യക്തികൾ. അവര് ബ്രഹ്മവാദികളും ഉണ്ട്, മായാവാദികളും ഉണ്ട്. അപ്പൊ എന്താണ് ഈ രണ്ടു കൂട്ടർക്കും? അസംഭൂതി എന്ന് പറഞ്ഞാൽ ദേവന്മാരെ ആരാധിക്കുന്നവരാന്ന് പറഞ്ഞു. അവര് എവിടെ പോവും? അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലയിൽ എത്തും. 9ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞ പോലെ അവിദ്യ എന്ന് പറയുന്നത് അജ്ഞതയിലേക്ക് പോകും.
ഇനി വിദ്യ എന്ന് അവിടെ പറഞ്ഞു. അവിടെ പറയുന്ന തെറ്റായിട്ടുള്ള ആത്മീയവാദികൾ എവിടെ എത്തും? കൂടുതൽ കൂരുരുട്ടിൽ പ്രവേശിക്കുന്നു. അതുപോലെയാണ് സംഭൂതിയായിട്ടുള്ളവർ എന്ന് പറഞ്ഞാൽ നിരാകാര നിരപേക്ഷതയെ ആരാധിക്കുന്നവർ. അവർ കൂടുതൽ കനത്ത കൂരുരുട്ടിൽ പ്രവേശിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ദേവന്മാരെ ആരാധിച്ചാലും നമ്മൾ ഇരുട്ടിലേക്ക് പോകും. നിരപേക്ഷതയെ ആരാധിക്കുന്നവരും കൂടുതൽ കൂരുരുട്ടിൽ പോകുന്നു എന്ന് ഈശോപനിഷത്ത് പറയുന്നു. സംഭൂതി എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണ സ്വതന്ത്ര നിരപേക്ഷ സത്യനായ പരമദിവ്യോത്തമ പുരുഷനാണ് യഥാർത്ഥത്തിലുള്ള സംഭൂതി. അസംഭൂതി എന്ന് പറഞ്ഞാൽ സ്വതന്ത്രമായ നിലനിൽപ്പില്ലാത്തവരെയാണ് കുറിക്കുന്നതാണ് അസംഭൂതി. നിഷേധത്തിലൂടെ ഒരാൾക്ക് നിരപേക്ഷതത്തെ അറിയാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? നിരാകാരത്തിന്റെ ആരാധന യഥാർത്ഥത്തിൽ ആത്മാരാധനയാണ്. അത് ആരാധന ഇല്ലാത്തതിനേക്കാൾ മോശമാണ്. ദൈവത്തിൽ വിശ്വാസമില്ലാത്തവരെക്കാളും മോശമായിട്ടുള്ളതാണ് ഈ നിരാകാര ആരാധന എന്ന് പറയുന്നത്. അവർ വ്യാജമായിട്ട് ആളുകളെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്കിപ്പോ മനസ്സിലാക്കേണ്ടത് ഈ നിരാകാരവാദികൾ എന്ന് പറഞ്ഞാൽ രണ്ടു തരം ആൾക്കാരുണ്ട്. ഒന്ന് മായാവാദികളുണ്ട്, രണ്ടാമത്തേത് ബ്രഹ്മവാദികളുണ്ട്. മായാവാദികൾ എന്ന് പറഞ്ഞാൽ അവര് ഭഗവാന്റെ രൂപത്തെ നിരാകരിക്കും, രൂപമേ ഇല്ല എന്ന് തർക്കിക്കും. ഞാനും ഈശ്വരനായി മാറും, രൂപമില്ലാത്ത അവസ്ഥയിൽ ലയിച്ച് ഞാനും ഈശ്വരനായി മാറും എന്ന് ചിന്തിക്കുന്നവരാണ് മായാവാദി. ബ്രഹ്മവാദികൾ എന്ന് പറഞ്ഞാൽ അവര് ബ്രഹ്മ സാക്ഷാത്കാരം വരെയുള്ള ജ്ഞാനമേ അവർക്ക് ലഭിച്ചിട്ടുള്ളൂ. ഭഗവാന് രൂപമുണ്ടെന്ന് പറഞ്ഞാൽ അവരതിനെ നിരാകരിക്കില്ല. കാരണം അവർക്കത് സാക്ഷാത്കരിക്കാത്തതുകൊണ്ട് അവർക്കത് അറിയില്ല, അത്രയേ ഉള്ളൂ. അപ്പോ നമ്മുടെ ഈ സമൂഹത്തിലുള്ളതില് ബ്രഹ്മവാദികൾ ഇല്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ വളരെ ചുരുക്കം ആൾക്കാരെ ബ്രഹ്മവാദികളുള്ളൂ. മെജോറിറ്റി ആൾക്കാരും മായാവാദികളാണ്. കൂടുതലും മായാവാദം ഫോളോ ചെയ്യുന്നവരാണ് നിരാകാര ആരാധനയിലുള്ളവർ. അപ്പൊ ഒരുപാട് ആത്മീയ സംഘടനകളുണ്ട്, അതിൽ മിക്കതും മായാവാദ കോൺസെപ്റ്റ് ഉള്ളവരാണ്. ഇപ്പൊ പ്രഭുപാദർ ഇങ്ങനെ മായാവാദികളായിട്ടുള്ളവരെ ഇംപേഴ്സണൽസ് ആർ റാസ്കൽസ്, ദേ ആർ ബോഗസ് എന്ന് അദ്ദേഹം നല്ല പച്ചയായിട്ട് പറയും. കാരണം അവരെന്താണ്, അവര് ഭഗവാനോട് അപരാധം ചെയ്യുന്ന ആൾക്കാരാണ്. ഭഗവാന്റെ രൂപത്തെ അവർ നിരാകരിക്കുകയാണ്. പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. അവര് ഓരോ ശാസ്ത്രങ്ങളെ സ്വന്തമായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ കൊടുത്ത് അവര് പ്രൂഫായിട്ട് കാണിക്കുന്ന ശാസ്ത്രങ്ങളെയാണ്. പക്ഷെ ശാസ്ത്രങ്ങളിൽ ഉദ്ദേശിക്കുന്ന എന്താന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി അവർക്ക് വരുന്നില്ല. അവരതിനെ തെറ്റായിട്ട് വ്യാഖ്യാനിച്ച് വ്യാജമായി ആൾക്കാരെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിരാകാരത്തിന്റെ ആരാധന യഥാർത്ഥത്തിൽ ആത്മാരാധനയാണ്, സ്വന്തം ആരാധനയ്ക്ക്. അതായത് അവര് എന്തിനാണ് ഇതിന്റെ പുറകെ പോകുന്നത്? നാളെ എനിക്കും ഈശ്വരനാകാം, എനിക്കും ആ പൊസിഷൻ കിട്ടണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് അവരിതെല്ലാം ചെയ്യുന്നത്. നാളെ ഞാനും ഈശ്വരനാകും എന്നുള്ള ചിന്ത. നമുക്ക് ഈശ്വരനാകാൻ പറ്റുമോ? നമ്മൾ ആരാണ്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മള് ഭഗവാന്റെ ദാസന്മാരാണ്. അതെ, ഹരി പോൽ. നമ്മളെല്ലാരും ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ ദാസനാണ്. ഭഗവാൻ ഒന്നേ ഉള്ളൂ അല്ലെ? ഭഗവാൻ അത് പരമസത്യം, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള കൃഷ്ണനാണ്. നമുക്കൊരിക്കലും കൃഷ്ണനാകാൻ പറ്റില്ല. നമ്മളെല്ലാം ഭഗവത് ദാസന്മാരാകാനേ സാധിക്കുകയുള്ളൂ. അങ്ങനെ അതാണ് യഥാർത്ഥത്തിലുള്ള നമ്മളുടെ അവസ്ഥ. പക്ഷെ ഇവരെന്താണ് ചിന്തിക്കുന്നത്? ഞാനും ഈശ്വരനാകും, നീയും നാരായണനാണ്, ഞാനും നാരായണനാണ്, ആത്മാവും പരമാത്മാവും എല്ലാം ഒന്ന് തന്നെയാണ് എന്ന് പറയുന്നവരാണ് നിരാകാര ആരാധനയിൽ പറയുന്നത്. നിഷേധത്തിലൂടെയുള്ള നിരപേക്ഷതയുടെ നിർവചനം പൂർണ്ണമല്ല. അങ്ങനെയുള്ള നിഷേധാത്മക നിർവചനം സ്വന്തമായുള്ള ഒരു സങ്കല്പം രൂപപ്പെടാൻ ഇടയാകുന്നു. അങ്ങനെ നിരപേക്ഷ സത്യം രൂപരഹിതവും നിർഗുണവും ആയിരിക്കുമെന്ന് സ്വയം സങ്കല്പിക്കുന്നു. അപ്പൊ ഇതെല്ലാം അവരുടെ ആ ഒരു മനസ്സിലുള്ള സ്വയം സങ്കല്പമാണ്. ആ സങ്കല്പമാണ് അവർക്ക് ഈ ശാസ്ത്രങ്ങൾ വായിക്കുമ്പോൾ സ്വന്തമായിട്ട് വരുന്നത്. അതിന് നിർവചനം അവർ കൊടുക്കുന്നതാണ്. അപ്പൊ ഈ യഥാർത്ഥ ആചാര്യനിൽ കൂടെ വന്നാലേ എന്താണ് ശാസ്ത്രങ്ങൾ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് അവര് തന്നെ ഓരോ വ്യാഖ്യാനങ്ങൾ കൊടുത്ത് സ്വന്തമായിട്ടുള്ള നിർവചനം കൊടുത്ത് അതാണ് സ്വന്തമായുള്ള സങ്കല്പം രൂപപ്പെടുത്തുകയാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ അവര് പരമസത്യം രൂപരഹിതമാണെന്നും നിർഗുണം എന്ന് പറഞ്ഞാൽ ഒരു ഗുണവും ഇല്ലാത്തതാണ് എന്ന് പറയുന്നു. പക്ഷെ ഭഗവാനെ നിർഗുണൻ എന്ന് പറഞ്ഞാൽ എന്താണ്?
ഭൗതിക ഗുണങ്ങളില്ല എന്നാണ് അതിന്റെ അർത്ഥം. അല്ലെ, ഭൗതികമായിട്ടുള്ള ഗുണങ്ങളൊന്നും ബന്ധിക്കപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ ഭഗവാന് ഒരു ഗുണവും ഇല്ല എന്നാണോ? ഇല്ല, ഭഗവാൻ സച്ചിദാനന്ദനാണ്, സച്ചിദാനന്ദ വിഗ്രഹനാണ്. അത് പക്ഷെ അവർക്ക് മനസ്സിലാവുന്നില്ല. അത് ബ്രഹ്മസാക്ഷാത്കാരമാണ്, ഈശ്വരന്റെ നിരാകാര ജ്യോതിസിൽ എത്തുന്നത്. പക്ഷേ വീണ്ടും വീണ്ടും മുന്നേറി പരമദിവ്യോത്തമ പുരുഷനായി ഭഗവാനിൽ എത്തിച്ചേരാൻ കഴിയുകയില്ല. അപ്പൊ അവർക്ക് അതിന്റെ അപ്പുറം എത്താൻ സാധിക്കുകയില്ല. ഇപ്പൊ ഭഗവാൻ സാക്ഷാത്കാരം എന്ന് പറയുന്ന പരമതത്വം 3 ഭാവങ്ങളിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു: ബ്രഹ്മൻ, പരമാത്മ, ഭഗവാൻ. അപ്പൊ പരമതത്വജ്ഞാനത്തിന്റെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ആണ് ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ ആ ഭഗവത് സാക്ഷാത്കാരത്തിൽ എത്തിയ വ്യക്തിക്കാണ് പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുക. ആരാധനയെ കുറിച്ച് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. കാമൈസ്തൈസ്തൈർഹ്യതജ്ഞാനാ പ്രപദ്യന്തേന്യദേവതാ തം തം നിയമമാസ്തായ പ്രകൃത്യാ നിയതാ സ്വയാ. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പോ ഒരു ചോദ്യം, ഈ ദേവന്മാരെ ആരാധിക്കുന്ന ആൾക്കാർ എങ്ങനെയുള്ള ആൾക്കാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നവരുടെ എന്തുകൊണ്ടാണ് ആൾക്കാർ ദേവന്മാരെ ആരാധിക്കുന്നത്? ഒന്ന്, അവരുടെ എന്തിന് ഫലം കിട്ടാൻ? ഭൗതിക അഭിലാഷങ്ങൾ നിറവേറ്റാൻ. അവർക്കെല്ലാം ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടാനാണ്. പക്ഷെ ആ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളെല്ലാം ടെമ്പററിയാണ്. ഒരിക്കലും അത് ശാശ്വതമായിട്ടുള്ള ഫലമല്ല ഈ ദേവന്മാരിൽ നിന്ന് കിട്ടുക, അല്ലെ? കൂടാതെ അവർക്ക് ആരെ ആരാധിക്കണം, ആരാണ് ദൈവം, അങ്ങനെയുള്ള കൺഫ്യൂഷനാണ്. അവർക്ക് അതിനെക്കുറിച്ചുള്ള അറിവുമില്ല. അങ്ങനെയുള്ളവര് അപ്പൊ അവരുടെ ഭൗതിക അഭിലാഷങ്ങൾ കിട്ടാൻ വേണ്ടി അവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. അപ്പൊ ആ ദേവന്മാരെ ആരാധിക്കാനായിട്ട് ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അനുസരിച്ച് അവർ ആ ദേവന്മാരെ ആരാധിക്കുകയാണ്. ഇനി അങ്ങനെയുള്ളവരുടെ ഫലം എന്താണ്? അന്തവത്തു ഫലം തേശാം തദ്ഭവത്യൽപമേധസാം. അല്പമേധസാം, അങ്ങനെയുള്ള ആൾക്കാരെ അല്പമേധസാം, ബുദ്ധിയില്ലാത്തവർ, മൂഢന്മാരായിട്ടാണ് ഭഗവാൻ പറയുന്നത്. ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്ത യാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകത്തിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിലെത്തും. അപ്പോ ചിലർക്കുള്ള ഒരു സംശയമാണ്, എന്തുകൊണ്ടാണ് ഇസ്കോണിലുള്ളവര് മറ്റ് ദേവീ ദേവന്മാരെ ആരാധിക്കാത്തത്? കൂടാതെ ഭഗവത്ഗീതയിലും മറ്റ് ദേവീ ദേവന്മാരെ ആരാധന നിഷേധിക്കുന്നു. ആ മൂഢന്മാര് മാത്രമേ മറ്റ് ദേവീ ദേവന്മാരെ ആരാധിക്കുകയുള്ളൂ എന്ന് പറയും. അതിന്റെ കാരണം എന്താണ്? ഭഗവാനെ ആരാധിച്ചാൽ മറ്റുള്ള ദേവി ദേവതമാരും തൃപ്തിയാവും മാതാജി. നമ്മള് വേരിന് വെള്ളം ഒഴിക്കുന്നത് പോലെ, അല്ലെ? അതെ. അതൊരു പോയിന്റ് ആണ്. ഹരേ കൃഷ്ണ, മറ്റൊരു പോയിന്റ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഓരോ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ മറ്റു ദേവന്മാരെ ആരാധിക്കുന്നത്. അവരിൽ നിന്ന് കിട്ടുന്നത് എന്താണോ അത് മുഴുവൻ നമുക്ക് ഭഗവാനിൽ നിന്ന്, ഭഗവാൻ കൃഷ്ണനിൽ നിന്ന്, ആരാധനയിൽ നിന്ന് കൂടെ കിട്ടും. അപ്പൊ നമ്മൾ മറ്റു ദേവന്മാരെ ആരാധിക്കേണ്ട കാര്യമില്ല, നേരിട്ട് ഭഗവാനെ ആരാധിച്ചാൽ മതി. ഓക്കെ, അതും മാതാജി പറഞ്ഞതിന് സിമിലർ ആയിട്ടുള്ള ഒരു പോയിന്റാണ്. ശരിയാണ്. ഇതിനകത്തുള്ള വേറൊരു മാതാജി, ഭക്തന്മാര് ഒന്നിന്റെ അടുത്തും ആഗ്രഹിക്കത്തില്ല, ഒന്നും കിട്ടണമെന്നും ഒന്നും, അങ്ങനെയല്ല മാതാജി? ഭൗതികമായിട്ട് ആഗ്രഹിക്കുന്നില്ല. അത് ഭക്തിയിലെ ഒരു തലത്തിൽ എത്തുമ്പോഴാണ്. ആദ്യത്തെ ഒരു തലം എന്ന് പറഞ്ഞാൽ നമ്മൾ 4 തരം ആൾക്കാരുണ്ടല്ലോ ഭഗവാന്റെ അടുത്തെത്തുന്ന. ചതുർവിധ ഭജന്തേമാം ജനാസുഹൃത്തിനർജുന, അർത്ഥോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി. അപ്പൊ ആ തലത്തിലുള്ളവര് അർത്ഥം ആഗ്രഹിച്ചും ഭഗവാന്റെ അടുത്ത് തന്നെയാണ് പോകുന്നത്. ദുഃഖം വരുമ്പോഴും ഭഗവാന്റെ അടുത്ത് തന്നെയാണ് പോകുന്നത്. അത് അറ്റ്ലീസ്റ്റ് അവര് ഭഗവാന്റെ അടുത്ത് തന്നെയാണ് പോകുന്നത്. പക്ഷേ ദേവന്മാരുടെ അടുത്ത് പോയാൽ ദുഃഖം വരുമ്പോഴും അർത്ഥം വേണമെങ്കിലും ദേവന്മാരുടെ അടുത്ത് പോയാലുള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ, ഈ ദേവന്മാര് തന്നെ ശാശ്വതമല്ല. അപ്പൊ ദേവന്മാര് തരുന്ന ഫലമോ അവര് തരുന്ന അനുഗ്രഹമോ അതും താൽക്കാലികമാണ്. ദേവന്മാരെ താൽക്കാലികമാണ്, അവര് തരുന്ന അനുഗ്രഹവും താൽക്കാലികമാണ്. അപ്പോൾ ഈ താൽക്കാലികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ കിട്ടുന്നുള്ളൂ. ഭഗവാന്റെ അടുത്ത് പോകുമ്പോഴാണ് ശാശ്വതമായിട്ടുള്ള ഒരു റിസൾട്ട് നമുക്ക് കിട്ടുക. ഈ ദേവന്മാരെന്ന് പറഞ്ഞാൽ
ഇപ്പൊ ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയല്ല, അതൊരു പൊസിഷനാണ്. നമ്മളൊരു പ്രൈം മിനിസ്റ്റർ, ചീഫ് മിനിസ്റ്റർ എന്ന് പറയുന്ന പോലെ ഒരു പൊസിഷനാണ്. ആ പൊസിഷനിൽ പല വ്യക്തികൾ വരികയാണ്. ഇപ്പൊ ഇന്ദ്രനായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. ഇനി നാളെ ആ ഇന്ദ്രന്റെ കാലാവധി കഴിയുമ്പോൾ, ഇപ്പം പ്രൈം മിനിസ്റ്ററിന്റെ 5 വർഷത്തെ കാലാവധി കഴിയുമ്പോൾ അടുത്ത ആള് വരുന്ന പോലെ ഇന്ദ്രൻ എന്ന പൊസിഷനിൽ അടുത്ത ആള് വരും. അപ്പൊ ആ വ്യക്തികൾ തന്നെ താൽക്കാലികമാണ്. അപ്പൊ താൽക്കാലികമായിട്ടുള്ള വ്യക്തികൾ തരുന്ന ഫലമോ അതും താൽക്കാലികമാണ്. കൂടാതെ ഇവര് തരുന്ന ഫലങ്ങള് നമ്മളുടെ കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അർഹിക്കുന്നതേ അവർക്ക് തരാൻ പറ്റൂ. നമ്മളുടെ കർമ്മത്തെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ അതിനപ്പുറമായിട്ടുള്ളത് തരാനോ ഒന്നും ഉള്ള ശക്തി ഈ ദേവന്മാർക്കില്ല. ഈ ദേവന്മാരെല്ലാരും ഭഗവാനെ ഡിപ്പെൻഡ് ചെയ്യുന്നവരാണ്. അവരെല്ലാം അസംഭൂതിയുമാണ്. ഭഗവാൻ ആണ് സംഭൂതി, ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ളത് ഭഗവാനാണ്. അപ്പോ വേദശാസ്ത്രങ്ങൾ പറയുന്നത് എന്താണ്? നമുക്ക് എറ്റേണൽ ആയിട്ടുള്ള ഒരിക്കലും നശിക്കാത്ത ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ ഈ താൽക്കാലികമായിട്ടുള്ളതിനെ നമ്മൾ തിരസ്കരിക്കണം. അപ്പൊ ആ മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. കാരണം അവർക്ക് കിട്ടുന്ന ഫലവും എന്താണ്? തുച്ഛമായിട്ടുള്ള ഫലമാണ്. കുറച്ചു നാളത്തേക്ക് താൽക്കാലികമായിട്ടുള്ള ഫലം മാത്രമേ ലഭിക്കുന്നുള്ളൂ. തുച്ഛവും ക്ഷണികവും അത്രേ. ദേവന്മാരെ പൂജിക്കുന്നവരോ ദേവൻ അല്ലെ, യാന്തി ദേവവൃത ദേവ പിതൃ യാന്തി പിതൃവൃത. അപ്പൊ നമ്മൾ ആരെയാണ് ആരാധിക്കുന്നത് ആ ലോകത്തിലേ എത്തും. ദേവന്മാരെ ആരാധിക്കുന്നെങ്കിൽ നമ്മൾ ആ ദേവന്മാരുടെ ലോകത്തിലേക്കായിരിക്കും പോവുക. ഈ ദേവന്മാരുടെ ലോകം എന്ന് പറഞ്ഞാൽ എവിടെയാണുള്ളത്? ഈ ഭൗതിക ലോകത്തിൽ തന്നെയാണ്. ഈ അന്ധകാരത്തിൽ തന്നെയാണ് അവരുടെ ലോകം. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കില്ല. അതാണ് അങ്ങനെ ദേവന്മാരെ ആരാധിച്ചാൽ അവരെ അന്ധകാരത്തിൽ തന്നെ ആയിരിക്കും അല്ലെ. ദേവന്മാരെ ആരാധിക്കുമ്പോൾ ദേവന്മാരുടെ ലോകത്ത് പോകും. എന്നാൽ ഭഗവാനെ ആരാധിക്കുമ്പോഴോ പരമോന്നതമായിട്ടുള്ള ഈ ഭൗതിക ലോകത്തിന് വെളിയിലുള്ള ആത്മീയമായിട്ടുള്ള ലോകത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. ഭഗവത്ഗീതയിൽ 7.23 ദേവന്മാരെ പൂജിക്കുന്നത് കൊണ്ട് ലഭിക്കുന്ന ഫലങ്ങൾ ശാശ്വതമല്ലെന്ന് പറയുന്നു. ഭൗതിക ലോകവും അതിനുള്ളിൽ നേടിയെടുത്തതെല്ലാം നശ്വരമാണെങ്കിൽ യഥാർത്ഥമായതും ശാശ്വതവുമായ ജീവിതം എങ്ങനെ കെട്ടിപ്പടുക്കാൻ എന്നാണ് പ്രശ്നം. നാളികേരത്തിന്റെ ഉപമ ഇവിടെ പറയും. അപ്പൊ നാളികേരം എന്ന് പറയുമ്പോൾ അതിനകത്ത് ചകിരിയുണ്ട്, അതിന്റെ അകത്ത് ആ തേങ്ങയുണ്ട്, പിന്നെ അതിന്റെ അകത്ത് എന്താണ്? തേങ്ങ വെള്ളമുണ്ട്. അതുപോലാണ് ഈ ഭൗതിക ലോകം. ഈ ഭൗതിക ലോകം, ഈ ഒരു ബ്രഹ്മാണ്ടം എന്ന് പറയുമ്പോൾ ഈ നാളികേരത്തിന്റെ പുറമേ ഉള്ള ചകിരി പോലെയാണ് ഇതിനെ ആവരണം ചെയ്തിട്ടുള്ള ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, അങ്ങനെ ആവരണം ചെയ്തിട്ടുള്ള പല ലെയർ ഉണ്ട്. 7 ലെയേഴ്സ്. പിന്നെ മനസ്സ്, ബുദ്ധി, മഹത്വത്വം, ഇതെല്ലാം വന്ന് കവർ ചെയ്തിരിക്കുകയാണ് നമ്മളെ ബ്രഹ്മാണ്ടത്തിനെ. ഇനി ആ ബ്രഹ്മാണ്ടത്തിന്റെ അകത്തോട്ട് വെളിച്ചം കേറില്ല, അല്ലേ? അന്ധകാരമാണ്. നമുക്ക് വെളിച്ചം വേണമെങ്കിൽ ആര് വേണം? ആര് വന്നാലേ നമുക്ക് വെളിച്ചം കിട്ടുള്ളൂ? അല്ല, നമുക്കിപ്പം ഈ ഭൂമിയിൽ ഇപ്പൊ ഇരുട്ടല്ലേ? സൂര്യൻ ഉണ്ടല്ലേ? അല്ല, സൂര്യനോ ചന്ദ്രനോ ഉണ്ടെങ്കിൽ മാത്രമേ ഈ പ്രപഞ്ചത്തിന് വെളിച്ചം കിട്ടൂ. അതായത് ഈ പ്രപഞ്ചം ഫുൾ അന്ധകാരത്തിൽ ഇരിക്കുന്ന ഒരു പ്രപഞ്ചമാണ്. അതിൽ കാറ്റുപോലും കടക്കാത്ത വിധം ഇറുകിയ ഒരു അന്ധകാരം, കഠിനമായിട്ടുള്ള ഒരു ലോകത്താണ്. ഈ ലോകത്ത് ഈ തേങ്ങയ്ക്കകത്ത് പകുതി വെള്ളം ഉള്ളതുപോലെ ഈ ഭൗതിക ലോകത്തിലും പകുതി വെള്ളമുണ്ട്. അത് ഏത് വെള്ളമാണെന്നറിയോ? ഗോലോക ചാർട്ട് മനസ്സിലായിട്ടുള്ളവർക്ക് അറിയായിരിക്കും. വിരജ നദിയല്ല മാതാജി. അല്ലല്ല, ഒരു ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളില്, ബ്രഹ്മാണ്ടത്തിന്റെ അകത്തുള്ള വെള്ളം. ഒരു ബ്രഹ്മാണ്ടം എന്ന് പറഞ്ഞാൽ ഒരു ബോൾ. ഈ കാരണോദകശായി വിഷ്ണുവിന്റെ ശരീരത്തിലെ രോമകൂപങ്ങളിൽ നിന്ന് കോടിക്കണക്കിന് ബ്രഹ്മാണ്ടം വരും. അതിൽ ഒരു ബ്രഹ്മാണ്ടത്തിലാണ് ബ്രഹ്മാവ് ഇരിക്കുന്നത്. ബ്രഹ്മാവ് എവിടുന്നാ വന്നത്? ഗർഭോദക ഔഷധം. അതാണ് നമ്മൾ ഈ തേങ്ങയുടെ ഉപമ പറയുമ്പോൾ തേങ്ങയ്ക്കകത്തുള്ള പകുതിയുള്ള വെള്ളം എന്ന് പറയുന്നത് ആ ഗർഭോദക കടലാണ്. ഈ ഭൗതിക പ്രപഞ്ചം, ഈ ഭൗതിക ബ്രഹ്മാണ്ടത്തിനെ പകുതിയോളം ഗർഭോദക കടൽ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതിന്റെ മുകളിലാണ് നമ്മളുടെ ഈ 7-14 ലോകങ്ങൾ ഇരിക്കുന്നത്.
ഓക്കെ, അപ്പം ഒരു നാളികേരം അതിന്റെ ചകിരിയാലും പകുതി ജലത്താലും ആവരണം ചെയ്യുന്നത് പോലെ ഈ പ്രപഞ്ചമാകെ കൂറ്റൻ ഭൗതിക വസ്തുക്കളാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതിന്റെ ആവരണം കാറ്റ് കടക്കാത്ത വിധം ഇറുകിയതിനാൽ ഉള്ളിലെ അന്ധകാരവും കഠിനമാണ്. അപ്പം നമുക്ക് വെളിയിൽ നിന്നുള്ള പ്രകാശം ഒന്നും വരില്ല. ഇതിന്റെ അകത്ത് പ്രകാശം കിട്ടണമെങ്കിൽ നമുക്കൊരു സൂര്യനോ ചന്ദ്രനോ ഉണ്ടെങ്കിൽ മാത്രമേ പ്രകാശം കിട്ടുകയുള്ളൂ. അപ്പൊ ഈ ദേവന്മാരൊക്കെ ഇരിക്കുന്നത് ഏതാണ്? ദേവന്മാരുടെ വാസസ്ഥലം എന്ന് പറയുന്നത് എവിടെയാണ്? ഈ ദേവന്മാര് വസിക്കുന്നതും ഈ ഭൗതിക ലോകത്ത് തന്നെയാണ്, അല്ലെ? ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ഈ അന്ധകാരം നിറഞ്ഞ ലോകത്താണ്. അപ്പൊ നമ്മള് ദേവന്മാരെ ആരാധിച്ചാൽ ഈ അന്ധകാരത്തിൽ തന്നെ മുകളിലും താഴെ കടന്ന് ഓടിക്കളിക്കത്തേ ഉള്ളൂ. ഒരിക്കലും ഈ അന്ധകാരത്തിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കില്ല. ചന്ദ്രഗ്രഹത്തിലോ അതിലും മുകളിലുള്ള ഗ്രഹത്തിലോ എത്തിച്ചേർന്നത് കൊണ്ട് ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. ഇതിൽ നിന്നും പുറത്തു കടക്കണം. ഈ അന്ധകാരമുള്ള ഈ ബ്രഹ്മാണ്ടത്തിൽ നിന്ന് പുറത്തു കടക്കണം. അപ്പോഴെന്താണ്? ഈശ്വര സാമ്രാജ്യത്തിൽ എത്തിച്ചേരണമെന്ന് ആണ് ഈശോപനിഷത്ത് നമ്മളെ ഉപദേശിക്കുന്നത്. മിഥ്യാമതാനുവർത്തികൾ. ഇനി ഇംപേഴ്സണലിസ്റ്റിനെ കുറിച്ചാണ് പറയുന്നത്, അതായത് അവ്യക്തിഗതവാദികളെ കുറിച്ചാണ് പറയുന്നത്. ഈ പ്രപഞ്ചത്തിൽ നിന്ന് പുറത്തു കടക്കാൻ ആഗ്രഹിക്കുന്നില്ല, മറിച്ച് ഭൗതിക ലോകത്ത് സ്വന്തം സ്ഥാനമാനങ്ങൾ നിലനിർത്തുക എന്നതാണ് ലക്ഷ്യം. നിരീശ്വരവാദികളും നിരാകാരവാദികളും നിരീശ്വരവാദികളെ പിന്തുണയ്ക്കുന്ന കപടമായ അവതാരങ്ങളെ സൃഷ്ടിക്കുന്നവർ നിരീശ്വരവാദം പ്രചരിപ്പിച്ച് പരമദിവ്യോത്തമ പുരുഷന്റെ നിലനിൽപ്പ് നിഷേധിക്കുന്നു. അങ്ങനെ അത്തരം മതവിശ്വാസികളെ അന്ധകാരപൂരിതമായ ദേശങ്ങളിൽ എത്തിക്കുന്നു. അപ്പോ ഇപ്പൊ പറയുന്നത് കപട സന്യാസിമാരെയാണ്. ഈശ്വരന്റെ പേര് പറഞ്ഞ് കാപട്യം കാണിക്കുന്ന ആൾക്കാർ. അവരുടെ ഉദ്ദേശം എന്താണ്? ഈ ബ്രഹ്മാണ്ടത്തിൽ നിന്ന് പുറത്തു കടക്കുക എന്നുള്ളതായിരിക്കില്ല. ഒന്നെങ്കിൽ ആളുകളെ പറ്റിച്ച് പണം ഉണ്ടാക്കുക, അല്ലെങ്കിൽ അവർക്കും ഈശ്വരനാകണം എന്നുള്ള ചിന്ത വരുത്തുക. ഇതെല്ലാം ഇതിനകത്ത് വരുന്നതാണ്. സ്വന്തം വ്യാഖ്യാനങ്ങൾ ശാസ്ത്രങ്ങൾക്ക് കൊടുത്ത് ആൾക്കാരെ പറഞ്ഞു പറ്റിക്കുക. അവർക്ക് ജ്ഞാനമോ ഭൗതിക വ്യവഹാരങ്ങളിൽ വിരക്തിയോ ഇല്ല. തത്വങ്ങൾ പാലിക്കാതെ മിഥ്യയായി ആചാര്യന്മാരാകുന്നു. കണ്ട, ഫേക്ക് ഗുരുസ്. ഇന്ന് ഒരുപാട് ആൾക്കാർ ഈശ്വരന് വിശ്വാസമില്ലാത്തതിന് ഒരു മെയിൻ റീസൺ എന്ന് പറഞ്ഞാല് ഒരുപാട് കള്ള സന്യാസികൾ സമൂഹത്തിലുണ്ട്. അപ്പൊ അവർക്ക് ആരെ വിശ്വസിക്കണം, ആരെ വിശ്വസിച്ചുകൂടാ എന്ന് അറിയില്ല. ഒരുപാട് കേസസ് നമ്മൾ സമൂഹത്തിൽ പത്രത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലേ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാർ വരുമ്പോ അവരുടെ കൂടുതൽ അന്ധകാരത്തിലേക്കായിരിക്കും ഇങ്ങനെയുള്ളവർ പതിക്കുക. ഭൗതിക ബന്ധത്തിൽ നിന്ന് മോക്ഷത്തിന്റെ മാർഗം പൂർണ്ണമായും ഭഗവാനെ സേവിക്കുന്നതിൽ നിന്ന് ലഭിക്കുന്ന ജ്ഞാനത്തിന്റെയും വിരക്തിയുടെയും തത്വങ്ങളെ ആശ്രയിക്കുന്നു. ഒരു മിഥ്യാമതവാദികൾക്ക് ഇവ രണ്ടുമില്ല. അവർക്ക് ഭൗതിക ബന്ധത്തിൽ നിന്ന് മോക്ഷം നേടുക എന്നുള്ള മാർഗമില്ല. അവരുടെ എന്താണ് ഉദ്ദേശം? എങ്ങനെ പണം സ്വരൂപിക്കുക, അതായിരിക്കും അവരുടെ ആഗ്രഹം. ഭഗവാനെ സേവിക്കുക, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടുക, ഈ തത്വം ഒന്നും അവർക്കില്ല. അവര് കപട സന്യാസികളാണ്. പുറമേ കാണുമ്പോൾ സന്യാസ വേഷം ധരിച്ച് ആളുകളെ പറ്റിച്ച് കൂടുതൽ പണം സമ്പാദിക്കുന്നു. അതായത് അവരുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ചെയ്യുന്നവരാണ്. അതാണ് മിഥ്യാമതാനുവർത്തികൾ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മളുടെ 12ാമത്തെ മന്ത്രം. അപ്പൊ ഇവിടെ ആരാധന, 2 തരം ആരാധനയെ പറഞ്ഞു. അസംഭൂതി, സംഭൂതി. അസംഭൂതി എന്ന് പറഞ്ഞാൽ ദേവന്മാരുടെ ആരാധിക്കുമ്പോൾ നമ്മൾ അന്ധകാരത്തിൽ പോകുന്നു. ഇനി നിരപേക്ഷ സത്യത്തെ അവ്യക്തിഗതമായിട്ട് ആരാധിക്കുന്നവർ, അവരും കൂടുതൽ അന്ധകാരത്തിൽ പോകുന്നു എന്ന് പറഞ്ഞു. ഓക്കെ, ഇതിന്റെ അർത്ഥം പറയാ. സംഭൂതി, അസംഭൂതി. ഇതാണ് ഈ ചാപ്റ്ററിലുള്ള ചോദ്യം. സംഭൂതി എന്താണ്? ഹരേ കൃഷ്ണ. ഭഗവാൻ സമ്പൂർണ്ണ ആ, നിരാകാര തത്വത്തെ അസ്തിത്വം ഇതിനെ എതിർക്കുന്നത്. അല്ല, സംഭൂതി എന്ന വാക്കിന്റെ പൂർണ്ണവും സ്വതന്ത്ര നിരാപേക്ഷ ഭഗവാൻ. അസംഭൂതി. അസംഭൂതി മതജി ഹരേ കൃഷ്ണ. സ്വന്തമായിട്ട് ഇല്ലാത്തവരെ, ഭഗവാനെ ആശ്രയിച്ച് കഴിയുന്നു ദേവീദേവന്മാരെ അസംഭൂതി. അപ്പൊ ഇതാണ് സമ്പൂർണ്ണ സ്വതന്ത്ര നിരപേക്ഷ സത്യം. അതാണ് സംഭൂതി. അതാണ് പരമദിവ്യോത്തമ പുരുഷനാണ് സംഭൂതി. അസംഭൂതി എന്ന് പറഞ്ഞാൽ സ്വതന്ത്രമായ നിലനിൽപ്പില്ലാത്തവരെ കുറിക്കുന്നു. അതായത് ദേവീദേവന്മാര്, ദേവന്മാരെല്ലാം ഭഗവാനെ ഡിപ്പെൻഡ് ചെയ്താണ് കഴിയുന്നത്, സ്വന്തം നിലനിൽപ്പിൽ. ഹരേ കൃഷ്ണ.
സൗണ്ട് കുറവായിരുന്നോ മാതാജി? ഞാനിപ്പോഴാണ് മെസ്സേജ് കണ്ടത്. സൗണ്ട് ഉണ്ടായിരുന്നു മാതാജി. ഉണ്ടായിരുന്നോ?